കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 हरे कृष्णा प्रणामम हरे कृष्णा हरे कृष्ण प्रभुजी हरे कृष्णा എല്ലാവർക്കും പ്രണാമം ഹരേ കൃഷ്ണ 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 നിഷമദാജി കാലത്ത് മംഗളാരതി കയറുന്നുണ്ട് അല്ലേ? കേറാറുണ്ട്. ഹരേ കൃഷ്ണ ഞാൻ പേര് കണ്ടപ്പോഴാണ്. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. മലയാളം ചേർത്ത് കണ്ടപ്പോഴാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാഗവതം ക്ലാസ്സും കയറാറുണ്ടോ? കേറാറുണ്ട്. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. ശരി ശരി. നമ്മളിപ്പോ ഇന്നത്തോടുകൂടി നമ്മളെ ഭഗവത കഴിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോർത്ത് ലെവൽ തേർഡ് ലെവലിൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ തേർഡ് ലെവലിൽ സ്റ്റാർട്ട് ഹരേ കൃഷ്ണ പ്രഭുജി, ഇന്ന് 22 ആളെ ഇപ്പൊ കാണുന്നുള്ളൂ. ഒരാള് ലീവ് പറഞ്ഞിട്ടുണ്ട്. ശരി മാതാജി. അപ്പൊ ഒന്ന് മോണിറ്റർ ചെയ്ത് വേണം. ഫോർത്ത് ലെവലാകുമ്പോൾ നമ്മള് 4 മാല ജപിച്ചിരിക്കുന്നുണ്ട് എല്ലാവരും. ഹരേ കൃഷ്ണ. അത് നമ്മുടെ അമ്പലത്തിൽ നിന്നുള്ള ഒരു റൂളാണ്. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ചെയ്യാൻ പറ്റാത്തവര് ഇപ്പോഴെ തന്നെ 4 മാല, കാലത്ത് 2 മാല, വൈകിട്ട് 2 മാല ചെയ്യാം. കാരണം സമയത്തിന്റെ വല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. കാരണം അത് വേറൊരു ഭഗവത് കഴിഞ്ഞു, പിന്നെ വേറൊരു ചിലപ്പോ ഒക്കെ ഭഗവാൻ പറഞ്ഞത് നമുക്കറിയാം. ഒരു ജനറൽ ഇൻസ്ട്രക്ഷൻസ് ആണ്. എങ്ങനെയാണ് അത് നമ്മളത് പ്ലാൻ ചെയ്യണതാണ് ആചാര്യന്മാര്. നമുക്കറിയാലേ, നമ്മളൊരു കമ്പനിയിൽ മാനേജർ എന്താ ചെയ്യുക, ഒന്ന് കറക്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും അല്ലേ? അത് കഴിഞ്ഞിട്ട് ആ സൂപ്പർവൈസറാണ് പിന്നെ ആ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വർക്കേഴ്സിന് അത് എക്സിക്യൂട്ട് ചെയ്യണം എന്ന് പറഞ്ഞ പോലത്തെ തന്നെ ശരിക്കും ഭഗവാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഗുരുക്കന്മാര് അത് നമ്മളോട് പറഞ്ഞു തരണം, ഇങ്ങനെ ചെയ്യണം. അതാണ് അടുത്ത ലെവല്. അപ്പൊ അടുത്ത ലെവലിലേക്ക് എത്തുമ്പോ ശരിക്കും നമ്മൾ ഭഗവാൻ കരുണാമയനായിരിക്കും. അങ്ങനെ നോക്കുമ്പോ നമ്മളറിയാം, ഏറ്റവും വലിയ കമ്പനി, ഏറ്റവും വലിയ ആള് എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കും, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ നമ്മളെ തൊട്ട് മുന്നിലുള്ള ആള് നമ്മളെ കൊണ്ട് നല്ല പണിയെടുപ്പിക്കും അല്ലേ? ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മള് ആ ഗുരുക്കന്മാരെ നിർദ്ദേശമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അവിടെ എത്തണമെങ്കിൽ ആ ഗുരു, അതായത് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള അതേപോലെ തന്നെ നമ്മൾ തയ്യാറായിരിക്കണം. അതാണ് ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്ന യന്ത്രത്തെ പോലെ തന്നെയാണ്, വേറെ ഒന്നുമില്ല. സാധനയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊക്കെ ഭക്തി വരുന്നത്. അപ്പൊ സാധനകൾ ചെയ്യാതെ, നമ്മളിപ്പോ ഇതൊക്കെ പഠിക്കുന്നുണ്ട്, സാധനങ്ങളൊന്നും ചെയ്യാതെ നമ്മൾ ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാല് നമുക്കത് മുന്നേറാൻ പറ്റില്ല. നമ്മൾ ഏതാണ് ആ പൊസിഷനിൽ തന്നെ നമ്മുടെ അവിടെ ഇരിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനീം താം സാഹേ. കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ
ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 65 വരെ നമ്മൾ ഇന്നലെ എടുത്തത് അല്ലെ. 65 തൊട്ട് ഒന്നുകൂടെ പറയാം നമ്മള്. ഹരേ കൃഷ്ണ. 65ാമത്തെ ശ്ലോകം പറയുന്നത് മന്മന മമ ഭക്തോ മദ്യച്ചിനോഭവം നമസ്കരു മാമ വൈശ്യസ്യ സത്യമേ പ്രതിജ്ഞാന പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക. ഞാൻ പറഞ്ഞു ഭഗവാൻ 18ാം അധ്യായത്തിൽ എത്തുമ്പോൾ ഭഗവാൻ പറഞ്ഞു. അതിനു മുന്നേ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു. രജോ ഗുണം, തമോ ഗുണം, അതുപോലെ തന്നെ എന്താ പറഞ്ഞ പലതരം വിശ്വാസങ്ങൾ, നമ്മ ആത്മാവല്ല, നമ്മ ശരീരമല്ല, അങ്ങനെ പല പല കാര്യങ്ങൾ അല്ലെ. ഭഗവാന്റെ രൂപം, ഭഗവാൻ എന്താണ്, ഇതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. വിശ്വരൂപം കാണിച്ചു തരുന്നുണ്ട് ഭഗവാൻ. പിന്നെ വിഭൂതി യോഗത്തിൽ പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മള് ജനന മരണ ചക്രങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഭഗവാന്റെ ലോകത്തെയൊക്കെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് 18ാം അധ്യായത്തിൽ പിന്നെ എന്താണ് കർമ്മയോഗം അല്ലെ. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങള് അത് നമ്മൾ ബലം പ്രതീക്ഷിക്കാതെ ചെയ്യുക, അത് അർപ്പിക്കുക, അതിനെ കർമ്മയോഗം എന്ന് പറയും. അതുപോലെ തന്നെ ജ്ഞാനയോഗത്തിനെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. അത് ലാസ്റ്റ് കൊണ്ട് പറഞ്ഞു പോരുന്ന ലാസ്റ്റ് എവിടേക്ക് എത്തുന്നത്? അതായത് എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അതാണ് സംഭവിക്കുന്നത്. എല്ലാ വേദാന്തം ഇന്നലെ നമ്മൾ പറഞ്ഞു. വേദത്തിന്റെ അർത്ഥം ലാസ്റ്റ് എന്തിലാണ്? എന്നെ എപ്പോഴും ഓർമ്മിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായി നിനക്ക് എന്നെ പ്രാപിക്കാൻ. ഞാൻ തീർത്ത് പറയുന്നു എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഞാനത് പറഞ്ഞപ്പോഴാണ് അല്ലെ. നമ്മൾ ആരുമില്ലാത്തവന് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലുള്ള ഒരു സംസാരമാണ്. ആരുമില്ലാത്തതിന് ആരുണ്ടാവാ പറയാ. ആരുമില്ലാത്തവന് ആരുണ്ടാവും പറയില്ല. നമ്മളോട് ആരുണ്ടാവുന്ന പറയാ ദൈവം തുണ എന്ന് പറയൂലേ അല്ലേ. ആ അവസ്ഥയാണ് ഭഗവാൻ പറയുന്നത്. ആ അവസ്ഥയിൽ നമ്മൾ എത്തണം. ദൈവം തുണ വരണമെങ്കിൽ ആ സമയത്ത് നമ്മളിൽ ആരും ഉണ്ടാവൂല. തിരിച്ച് ചിന്തിക്കുക നമ്മൾ. മനസ്സിലായില്ലേ? പോയിന്റ് പിടിയിട്ടില്ല നമ്മളെ. അതായത് എല്ലാ ഡിറ്റാച്ച്മെന്റും ആ ഡിറ്റാച്ച്മെന്റിലേക്ക് പോയി ലാസ്റ്റ് നമ്മൾ ഒന്നുമില്ലാത്തൊരവസ്ഥ. ആ അവസ്ഥ എത്തുമ്പോഴാണ് പരിപൂർണ ഭഗവാനിലേക്ക് സറണ്ടർ ആവുന്നത്. അതേവരെ നമുക്ക് പോകണോണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ അൾട്ടിമേറ്റ് പ്യുവറായിട്ട് ഭഗവാന്റെ ഭക്തി കിട്ടണമെങ്കിൽ അവിടെ ആ സമയത്ത് എത്തുമ്പോൾ നമ്മൾ ഭഗവാന് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അവിടെ വേറെ ആർക്കും അവിടെ സ്ഥാനം ഉണ്ടാവില്ല. ആ പരിപൂർണ അവസ്ഥ എന്ന് പറയുന്നത് അതാണ്. അത് എത്താ എന്ന് പറഞ്ഞത് ഈസി ഒന്നല്ല. അതിന് ലാസ്റ്റ് ഭഗവാൻ ലാസ്റ്റ് കൊണ്ടുവന്ന് പറഞ്ഞത് അതാണ്. അവിടെ എത്തുമ്പോഴാണ് ആ കണക്ഷൻ നമുക്ക് തീർച്ചയായിട്ടും കിട്ടുന്നത്. അതാണ് പറഞ്ഞത്. ഞാൻ തീർത്ത് പറഞ്ഞാൽ എന്താണ്? എനിക്ക് പ്രിയപ്പെട്ടവനാണ്. നമുക്ക് ബന്ധമുള്ളത് ആരാണ്? ഭഗവാനായിട്ടാണ്. ഇപ്പൊ ഞാനൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ നമ്മളെ ക്ലാസ്സിനെ വെച്ചിട്ട് തന്നെ അല്ലെ. ഇപ്പൊ നമ്മള് ബാബു പ്രഭുവിനെ നമ്മൾ സ്ഥിരമായിട്ട് ഒരു 2 മാസത്തോളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം അല്ലെ. നമ്മൾ അറിയാണ്ട് തന്നെ നമ്മളൊരു അറ്റാച്ച്മെന്റ് നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങി അല്ലെ. ഇല്ലേ പ്രഭു? ഹരേഷ്ണ? അതെ അതെ തീർച്ചയായിട്ടും പ്രഭു. തീർച്ചയായിട്ടും അറിയാണ്ട് തന്നെ നമ്മൾ എവിടെ ഉള്ള ആൾക്കാർ നമുക്ക് ഒരു ബന്ധമില്ലാത്തതാണ്. നമ്മൾ അകപ്പാടെ കണക്ട് ചെയ്യണതാണ്. നമ്മൾ ഓൺലൈനിൽ കൂടെയുള്ള 1 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കണക്ഷൻ ആണ് അല്ലെ. മനസ്സിലായില്ലേ? പക്ഷെ മാതാജിമാരൊന്നും ഓർമ്മയില്ല. ബാബുപ്രഭുവിന് മാത്രമേ ഓർമ്മയില്ല. ഏത് ഹരേഷ്ണ? മാതാജിമാരൊന്നും വന്നിട്ടില്ല, ഓർക്കില്ല. ബാബുപ്രഭുവിന് മാത്രമേ എന്നെ ഓർമ്മയില്ലേ? ഞാനൊരു എക്സാമ്പിളാ പറഞ്ഞത്. എല്ലാവരും ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞത് തിരിച്ചാ പറഞ്ഞത്. എല്ലാവരും ഓർമ്മയുണ്ട് അങ്ങനെയല്ല. ജനറൽ ആയിട്ട് പറഞ്ഞാണ്.
പ്രഭുജിന് ഓർമ്മയുണ്ട്. അതെപ്പോഴും നമ്മൾ അങ്ങനെയല്ലേ, ഒരു പ്രഭുക്കന്മാരായിട്ടുള്ള കണക്ഷൻ കൂടുതലും വരുമല്ല, അത് ജനറൽ ആയിട്ടുള്ള കാര്യമല്ലേ അത്. അപ്പൊ കാരണം പ്രഭുക്കന്മാരാണ് ഭക്തിയിൽ പ്രഭുക്കന്മാരെ കിട്ടാനാണ് ബുദ്ധിമുട്ട്. ശ്രദ്ധിച്ചാലറിയാം, ഇപ്പൊ തന്നെ ഇത്രയും പേരില്ല, 25 പേര്, അതിൽ എത്ര പ്രഭുക്കന്മാരുണ്ട് അല്ലേ? അപ്പൊ പ്രഭുക്കന്മാരെ നമ്മളെപ്പോഴും ലിഫ്റ്റ് ചെയ്യും ഭക്തിയിൽ. കാരണം പല കാരണങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് എത്രയേ ഉള്ളൂ, അതായത് നമ്മള് കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമ്മൾ അറ്റാച്ച്മെന്റ് ഫീലിലേക്ക് വന്നു അല്ലേ? അല്ലേ? അപ്പോ നമ്മളിപ്പോ അച്ഛനമ്മ, ചേട്ടൻ, ചേച്ചി അവരൊക്കെ ആയിട്ട് നമുക്ക് നമ്മളെ ഇങ്ങനെ അറ്റാച്ച്മെന്റ്, നമ്മൾ എന്നും കാണുന്ന പ്രവർത്തനം, അപ്പൊ നമ്മൾ അവരായിട്ട് അറ്റാച്ച്മെന്റ് വരണം അല്ലേ നമുക്ക് സംഭവിക്കുന്നത്. ഇത് തന്നെയാണ് ഭഗവാന്റെ കാര്യത്തിലുള്ളത്, മനസ്സിലായ? അപ്പൊ നമ്മൾ ചെയ്യേണ്ടതും അത് തന്നെയാണ്. ഭഗവാനായിട്ട് അതാണ് പറഞ്ഞത്, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക. അപ്പോഴും നമ്മൾ ഭഗവാനെ കണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭഗവാനെ നമ്മൾ വിട്ടുകളയാൻ പറ്റൂല, നമ്മളെ അവസ്ഥ. കൂടാതെ നമ്മൾ നമ്മൾ എന്ന് തുടങ്ങി അന്ന് തൊട്ട് നമ്മളെ കൂടെ ഭഗവാൻ ഉണ്ടല്ലേ. അപ്പൊ ആ ഭഗവാനെ നമുക്ക് ഒരിക്കലും വിട്ട് കളയാനും പറ്റില്ല. രണ്ട് കാര്യമാണ്. കാരണം അത്തരം കണക്ഷൻ നമുക്ക് ഭഗവാൻ, അത് നമ്മളെ ക്ലാസ്സിനെ പറ്റി ഒരു ഉദാഹരണം പറഞ്ഞത്, നമുക്ക് തന്നെ ഇപ്പൊ ഒരു അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യാൻ തുടങ്ങി. നമ്മൾ വളരെ കുറച്ച് സമയം എടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇത്ര അറ്റാച്ച്മെന്റ് ഉണ്ട്, ഭഗവാനായിട്ട് നമ്മൾ എത്ര അറ്റാച്ച്ഡ് ഒന്ന് ചിന്തിച്ചാൽ മതി. അത് നമ്മൾ എന്താണ് പുനഃസ്ഥാപിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രോസസ്സാണ് നമ്മൾ ഈ ഭക്തി മാർഗത്തിൽ കൂടെ ചെയ്യുന്നത്. അപ്പൊ അതിനു വേണ്ടി ചെയ്യേണ്ട മാർഗമാണ് പറഞ്ഞത്, എന്നെ എപ്പോഴും ഓർക്കണം. അതിന് ആചാര്യന്മാര് പറഞ്ഞ അതിനെന്തൊക്കെ വഴി, അതാണ് അവര് പിന്നെ അടുത്ത ലൈനിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ആ സാധനക്രമങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ പാർട്ടാണ്. അപ്പൊ പറയുന്നത് ഇത്രേ ഉള്ളൂ, അങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായി എന്നെ, കാരണം എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ എന്ന് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഭഗവാന് പ്രിയപ്പെട്ടവനാണ്, ഒരാളുമില്ല. അടുത്ത ശ്ലോകം. പിന്നെ അതിലൊരു പോയിന്റ് കൂടി ഉണ്ട്. ഭഗവാൻ കൃഷ്ണന് വിഷ്ണു, നാരായണൻ, ശ്രീരാമൻ, വരാഹ മുതലായ വിവിധ രൂപങ്ങളുണ്ട് അല്ലെ. ഭഗവാന്റെ വിവിധ രൂപങ്ങളൊക്കെ വിഷ്ണു ആയാലും നാരായണായാലും ശ്രീരാമാനും വരാഹ മുതലായ. പക്ഷെ അർജുനന് മുന്നിൽ പ്രത്യക്ഷ ഭഗവാന്റെ ദിവ്യ രൂപത്തിലാണ് ഭക്തൻ ശ്രദ്ധ ഏകീകരിക്കേണ്ടത്. അപ്പൊ പ്യുവർ ഭക്തിയിലേക്ക് എത്തുമ്പോൾ നമ്മൾ ശ്രീരാമസ്വാമിനെ നമ്മുടെ തലല്ല, നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്, നമ്മൾ ഭക്തനായിരുന്നു, മനസ്സിലായോ? നമ്മൾ ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുക, അറ്റ്ലീസ്റ്റ് നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീരാമസ്വാമി, നാരായണൻ, വിഷ്ണു, വരാഹം അല്ലെ, ഇതൊക്കെ വിഷ്ണുവായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ശരിക്കും പരിപൂർണമായിട്ടുള്ള ഒരു ഭക്തൻ എന്ന് പറയുന്നത് ഭഗവാന്റെ പരമദിവ്യത്വം പുരുഷന്റെ ആദിമ രൂപത്തെയാണ് ആഗ്രഹിക്കുക. അതാണ് ഒരു ഭക്തന്റെ പ്രത്യേകത. അതിലാണ് ഒരു ഭക്തൻ കേന്ദ്രീകരിക്കേണ്ടത് എന്നാ പറഞ്ഞു തരുന്നത്. ആദിമ രൂപത്തെ, അതായത് കൃഷ്ണന്റെ ആദിമ രൂപം, അതായത് എന്താ പറഞ്ഞു, എന്ത് രൂപമാണ്? ശ്യാമസുന്ദര രൂപം, അതിലാണ് കേന്ദ്രീകരിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്നു. അതിലാണ് കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് പറയാണ്. ഓക്കെ, അടുത്ത ശ്ലോകം. ഇതിൽ പറഞ്ഞത് 66 സർവധർമാൻ പരിത്യേജ മാമേക ശരണം വ്രജ അഹം തോ സർവപാപ്യപ്പ മോക്ഷയിഷ്യാമി മാ സുജഹ. ഇതാണ് ശരിക്കും ഭഗവത്ഗീതയിലെ ചുരുക്കം ഒരൊറ്റ ശ്ലോകത്തിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇത്രയും ഭഗവാൻ പറഞ്ഞു തരുന്നത്. ചില ക്ലാസ്സിൽ നമുക്ക് പറയില്ല, ആദ്യ സബ്ജക്റ്റ് ഒന്നും പറയില്ല, ലാസ്റ്റ് കൊണ്ട് നമ്മൾ അതിലേക്ക് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. നമ്മളെ ഫണലിൽ മണ്ണെണ്ണ ഒക്കെ ഒഴിക്കണം, നമ്മുടെ നാട്ടിൽ മണ്ണെണ്ണ ഒഴിക്കണം, വലിയൊരു മോളിൽ വലിയൊരു പാത്രമായിരിക്കും, പക്ഷെ ഏറ്റവും ചുരുങ്ങി ലാസ്റ്റ് പോയിന്റിലേക്ക് എത്തുന്ന പോലെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കാനാണ് പറഞ്ഞത്. ഇത് നമ്മൾ ആലോചിക്കണം. 18-ാം അധ്യായത്തിലെ ലാസ്റ്റ് ലെവൽ സെക്ഷനിൽ എത്തുന്നത് നമ്മൾ അവിടേക്കുള്ള യാത്രകൾ മാത്രമാണ്. സർവധർമ്മം, ധർമ്മം പരിത്യജിക്കാനാണ് പറയുന്നത്, ധർമ്മത്തെ പരിത്യജിക്കാനാണ് പറയുന്നത്. ധർമ്മം, ഈ ധർമ്മം എന്താണ് ജനറലുള്ള ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ? ധർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ പറയും നമ്മൾ അച്ഛനമ്മമാര്, അതുപോലെ തന്നെ ഗുരുക്കന്മാര്, അതേപോലെ തന്നെ നെക്സ്റ്റ് ഋഷിമാര്, ആചാര്യന്മാര്, പിന്നെ ഇതേപോലെ തന്നെ നമ്മളെ സമൂഹത്തിന്, രാഷ്ട്രത്തിനോട്, ഇവർക്കോടൊക്കെ നമുക്ക് കടപ്പാടുകളുണ്ട് അല്ലെ. നമ്മളെ മുൻജന്മത്തിൽ അതായത് പിതൃക്കന്മാർ, ഇവരോടൊക്കെ നമുക്ക് കടപ്പാടുണ്ട്. ആ കടപ്പാട് നിറവേറ്റാൻ, അതാണ് ധർമ്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ഒരേ കടപ്പാടുകൾ. അപ്പൊ ഈ കടപ്പാടുകളൊക്കെ എപ്പം നിനക്ക് നിറവേറ്റേണ്ട?
എന്നെ എപ്പ ലഭിക്കുന്നത് വരെ നമ്മൾ തിരിക്കണം. അതായത് എന്നെ നിനക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാ ധർമ്മങ്ങളും നിനക്ക് എപ്പ പരിത്യജിക്കാം? കാരണം എന്നെ നീ മുഴുവനായിട്ട് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഒരു ധർമ്മത്തിന്റെ ആവശ്യമില്ല. അതാണ് ധർമ്മം പറയുന്നത്. ഈ ധർമ്മം എന്ന് പറയുന്നത് നമ്മളെ ധർമ്മമാണ്, സ്വാഭാവികമായിട്ടുള്ള ധർമ്മമാണ്. നമ്മൾ ഒരു രാഷ്ട്രത്തിൽ നിന്ന് രാഷ്ട്രത്തിന്റെ ആ രാഷ്ട്ര സേവനം, അത് നമ്മളെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ് അല്ലെ. ആ രാഷ്ട്രത്തിൽ നിന്നിട്ട് രാഷ്ട്രത്തെ സേവിക്കുക എന്നുള്ളത്, അതൊരു നമ്മളെ അച്ഛനമ്മ അവരെ, അതേപോലെ തന്നെ ഗുരുക്കന്മാരെ, പിന്നെ സമൂഹത്തെ, ഇതൊക്കെ ഇതിനായിട്ടുള്ള ബന്ധം. നമ്മളൊക്കെ കടമാണ് അതൊക്കെ അല്ലെ. ഈ പ്രപഞ്ചത്തിനോടുള്ള കടം, ഈ സമൂഹത്തിനോടുള്ള കടം, നമ്മുടെ അച്ഛനമ്മമാരോടുള്ള കടം, അതേപോലെ എല്ലാവരുമായിട്ടും നമുക്ക് കടങ്ങളുണ്ട്. അപ്പൊ അവരോടുള്ള ധർമ്മം അവരെ ഇത് ചെയ്യേണ്ടത് നമ്മളെ ഡ്യൂട്ടിയാണ്. അതടക്കം നിൽക്ക് എപ്പ വിടാ? എന്നെ പരിത്യജിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നീ അവരെ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിനക്ക് അതിന്റെ പാപം ലഭിക്കും. അത് നീ പേടിക്കണ്ട, അത് ഞാൻ ഏറ്റെടുത്തു. അതാണ് പറഞ്ഞു തരുന്നത്. സർവധർമ്മ പരിത്യജ മാമേകസൻ. എല്ലാം എപ്പോഴും ആ ഒരു വേർഡ് ശ്രദ്ധിക്കണം. എല്ലാ ധർമ്മങ്ങളാണ് പരിത്യജിക്കാൻ പറയുന്നത്, അല്ലാണ്ട് അധർമ്മം പരിത്യജിക്കാനല്ല. അധർമ്മം പരിത്യജിക്കുന്ന ആളൊന്നും ഇവിടെ ആവശ്യമില്ല. കാരണം അത് പരിശുദ്ധീകരണം മാത്രമേ ഉള്ളൂ. തെറ്റ് ഹിംസ ചെയ്യാതിരിക്കുക, അതൊക്കെ പരിശുദ്ധീകരണത്തിന്റെ പാട്ടാണ്. അതിന്റെ പ്രഭുജി കൊറേ കാലമായിട്ടുള്ള സംശയമായിരുന്നു ഈ ശ്ലോകം. ക്ലിയർ ആയി? അല്ലെങ്കിൽ സംശയം കൂടിയാ? കൊറേ കാലമായിട്ടുള്ള സംശയം. അതായത് സംശയം അല്ല സംശയം ഇപ്പൊ ക്ലിയർ ആയി. ധർമാൻ പരിത്യജ്യ എന്ന് പറയുമ്പോഴേ ധർമ്മങ്ങൾ ഉപേക്ഷിച്ച് ചെല്ലുക എന്ന് പറയുമ്പോ അതൊരു സംശയമായിരുന്നു. ഓക്കെ ഇപ്പൊ ക്ലിയർ ആയില്ലേ? അപ്പൊ അതാണ് ഭഗവത്ഗീത നമ്മൾ 10 പ്രാവശ്യം 100 പ്രാവശ്യം വായിച്ചാലും പല പോയിന്റ്സുകളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അല്ലാണ്ട് നമ്മൾ ഒരു വ്യക്തിക്കും പറയാൻ പറ്റില്ല ഞാൻ ഭഗവത്ഗീത മുഴുവനും പഠിച്ചിട്ടുണ്ട്. ഭഗവാന്റെ വാണിയാണ്, അത് ആർക്ക് എങ്ങനെയാണെന്ന് ഭഗവാൻ അറിയാം. അതേപോലെ നമുക്ക് മനസ്സിലാവുള്ളൂ. അത് ഗ്രഹിക്കാനുള്ള ശക്തി ഭഗവാനിക്ക് തന്നെ കിട്ടണം. അതാണ് നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. ഭഗവാൻ ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലാവണം. ഇത് തന്നെ വേറെ രീതിയിലൊക്കെ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് പറഞ്ഞത് എല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ച് എന്നിൽ ശരണം നേടും, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിക്കാം. അപ്പൊ നമ്മളിങ്ങനെ അതിന് പറഞ്ഞത് ഇതൊക്കെ ലാസ്റ്റ് പൊസിഷനാണ്. എല്ലാം പരിത്യജിക്കാന്നും ആദ്യമൊന്നും പരിത്യജിക്കാനല്ല പറഞ്ഞത്, കർമ്മം ചെയ്യാനാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാന്നും പരിത്യജിക്കുക. ആ പൊസിഷനിൽ നീ എത്തുമ്പോ അതേവരെ നമ്മൾ ആ പൊസിഷനിൽ എത്താനുള്ള പ്രാക്ടീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിൽ ഏറ്റവും മിനിമം ആണ് ഏതാണ്? ഏറ്റവും മിനിമം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഭഗവാന് വേണ്ടി നാമജപം ചെയ്യണം. മനസ്സിലായി? അതില്ലാതെ അത് ചെയ്തുകൊണ്ട് എത്തുന്നല്ല പറഞ്ഞ, അത് മിനിമം ആണ്. അത്രയെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പൊ മറ്റുള്ള കാര്യങ്ങൾ ആചാര്യന്മാര് അതിൽ കൂടുതൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ വെരി ഗുഡ് എന്ന് പറയാം. ഇത് നമ്മളെ പാസ് മാർക്ക് ഇത്തരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറയില്ല 10th നമുക്ക് മോഡറേഷൻ കിട്ടുന്ന പോലെ ഒരു മോഡറേഷൻ കിട്ടും അല്ലേ? ഓക്കെ, അടുത്തത് ഇതിൽ പറഞ്ഞത് പരമബ്രഹ്മത്തെ കുറിച്ചുള്ള ജ്ഞാനം, പരമാത്മാ ജ്ഞാനം, സാമൂഹിക വർണ്ണാശ്രമ വിഭാഗത്തെ കുറിച്ചുള്ള ജ്ഞാനം, സന്യാസത്തെ പറ്റിയുള്ള ജ്ഞാനം, അനാസക്തിയെ കുറിച്ചുള്ള ജ്ഞാനം, ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണം, ജ്ഞാനം തുടങ്ങിയ ധർമ്മജ്ഞാനത്തെ ധർമ്മച്ചേട്ട് വിവിധ ഇനങ്ങളെ പറ്റി ഭഗവാൻ വിവരിച്ചിരിക്കുന്നു. അപ്പൊ പല കാര്യങ്ങളുണ്ട്. വർണ്ണാശ്രമ തത്വങ്ങൾ, ഇതൊക്കെ ശരിക്കും ഈ വർണ്ണാശ്രമ തത്വങ്ങളൊക്കെ എന്തിനാണ് വർണ്ണാശ്രമ തത്വങ്ങൾ ഉള്ളത്? വർണ്ണം പ്ലസ് ആശ്രമം, ഇത് എന്തിനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്? എന്തിനു വേണ്ടിയിട്ടാണിത്? ഓരോരുത്തരുടെ തൊഴിലിനെ അടിസ്ഥാനമാക്കിയിട്ട് കർമ്മം ചെയ്യാൻ അൾട്ടിമേറ്റ് ഒരു ലക്ഷ്യം ഉണ്ടല്ലോ. ആ ലക്ഷ്യം എന്താണ്? ഭഗവാനിലേക്ക് അടുപ്പിക്കാനുള്ളതാണോ? ഭഗവാൻ അടുപ്പിക്കാനുള്ളത് തന്നെയാണ്. പക്ഷെ എന്താണ്, ഈ പല രീതിയിലുള്ള വ്യക്തികളാണ് അല്ലെ. നമ്മൾ ചിലർ ബ്രാഹ്മണര ഇതിലുണ്ടാവും, ചില ക്ഷത്രിയരുണ്ടാവും, അങ്ങനെ പല രീതിയിലുള്ള ഗ്രൂപ്പുകളുണ്ട് നമ്മളെ സമൂഹത്തിൽ. ഈ ഗ്രൂപ്പുകൾക്ക് അവരുടെ രീതിയിൽ എന്താണ് ഉയരാൻ വേണ്ടി, എവിടേക്ക്? ഭക്തിയിലേക്ക് ഉയരാൻ വേണ്ടിയാണ് വർണ്ണാശ്രമ തത്വങ്ങൾ. ഇപ്പൊ ഒരു ശൂദ്രന്റെ രീതി ആയിരിക്കില്ല ഒരു ബ്രാഹ്മണന്റെ രീതി, രണ്ടുപേരും രണ്ട് രീതി ആയിരിക്കും. അപ്പൊ ഒരാൾക്ക് ഒരു രീതി, ഒരാൾക്ക് ഒരു രീതി. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരു ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്താണ്, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കുണ്ടെങ്കിൽ അവർക്ക് ടീച്ചർ അതേ രീതിയിൽ പറഞ്ഞു കൊടുക്കും. ഒട്ടും പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് അതേ രീതിയിൽ പറഞ്ഞു കൊടുക്കും. ലക്ഷ്യം എന്താണ്? പരീക്ഷ പാസ്സാവുന്ന മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഏറ്റവും എല്ലാവരും എന്താണ് 100% മാർക്ക് എടുക്കാം. അതാണ് വർണ്ണാശ്രമ തത്വം.
ഈ ബ്രാഹ്മണൻ ഉം. പ്രഭുജി, ഈ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് നമ്മള് സമുദായത്തെ അല്ല, ഈ ഗുണങ്ങൾ അടങ്ങിയ ആളെയാണ് ഇവിടെ ബ്രാഹ്മണൻ ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ അതെ, നമ്മൾ ഈ ഗുണങ്ങൾ, ഒരു ബ്രാഹ്മണൻ എന്ന് പറയുമ്പോ തന്നെ നമ്മൾ ആ ശ്ലോകത്തെ പറ്റി പറയുന്നുണ്ടല്ലോ, ആ സമുദായത്തെ പറ്റിയല്ല പറയുന്നതെന്ന് പറയണ്ടേ. സമുദായത്തെ പറ്റി ഇവിടെ എവിടെങ്കിലും നമ്മൾ കണ്ട ഈ ഗുണമുള്ള ആൾക്കാരെയാണ് ബ്രാഹ്മണൻ ഇവിടെ പറയുന്നത്, ഈ 10 ഗുണങ്ങളുള്ള. അതന്നെ 9 ഗുണം. ഒരു ബ്രാഹ്മണന് 9 ഗുണമുണ്ടെന്നാ പറയുന്നത്. അവരെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ഇവിടെ. അവരെയാണ് ബ്രാഹ്മണൻ എന്ന് പറയാം. ആ 9 ഗുണം, ആ 9 ഗുണത്തിലേക്ക് നമ്മൾ എത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നു. മനസ്സിലായി? അതിന് സാധാരണ രീതിയിൽ വേറെ ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ കൂടെ തരണം അതില്, കാരണം നമുക്ക് സംശയങ്ങൾ വരും. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ബ്രാഹ്മണര് അവരെന്താണ് എന്നല്ല മാതാജിയുടെ ഒരു സംശയം അല്ലേ? അവരെയല്ല ഇവിടെ പറയുന്നതെന്നാ പറയുന്നത്. അവര് അങ്ങനത്തെ ഒരു കൺസിഡർ ഇല്ല. കാരണം പക്ഷെ എന്താണ്, അങ്ങനത്തെ ഉയർന്ന തലത്തിൽ ജീവിച്ചിരുന്ന വ്യക്തികൾ പല കുലങ്ങളായി പല ജനറേഷൻ ടു ജനറേഷൻ ജീവിക്കുമ്പോൾ എന്താണ്, അവരെ കൾച്ചർ കുറച്ചും കൂടി ചേഞ്ചസ് ആയിട്ടുണ്ടാവും അല്ലേ? മനസ്സിലായില്ലേ? അപ്പൊ അവരൊരു കമ്പാരിറ്റീവ്ലി അവർക്ക് കുറച്ചും കൂടെ ബെറ്റർ ഇത് കിട്ടും. എന്താണ്, ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ അവർ കുടുംബവും അവരുടെ ജീവിത രീതിയായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്ന ആയതുകൊണ്ട് അവർക്ക് ബെറ്റർ ഉണ്ട്. അതൊരു ആ കുലം അങ്ങനെ ആയി വന്ന കാരണം കൊണ്ട് അങ്ങനെ കിട്ടണതാണ്. അപ്പൊ ഞാൻ അതേ പറഞ്ഞു, ഒരു ഡോക്ടറിന്റെ മകൻ ഡോക്ടർ ആവാനുള്ള സാധ്യത കൂടുതലുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഒരു ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണനാവാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇപ്പൊ നമ്മൾ അതിനൊരു എക്സാമ്പിൾ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ വ്യാസദേവൻ, ഇന്നലെ നമ്മൾ പറഞ്ഞോളൂ വ്യാസദേവന്റെ കഥ. വ്യാസദേവൻ ആരെ മകനായിരുന്നു? അമ്മയായിരുന്നു പരാശര മഹർഷിയും സത്യവതി മുഖസ്ത്രീ ആയിരുന്നു അല്ലെ? അപ്പൊ ഒരു മുഖസ്ത്രീയുടെ സ്ത്രീയുടെ മകനാണ് വ്യാസദേവൻ. അപ്പൊ അങ്ങനെയാണ് അറിവ് കൊണ്ട് ബ്രാഹ്മണനായി മാറണം. അത് വ്യാസദേവനെ അറിവ് കിട്ടി, അങ്ങനെ ബ്രാഹ്മണനായിട്ട് മാറി. ബ്രാഹ്മണന്റെ എല്ലാ ക്വാളിറ്റിയും വ്യാസദേവനിലുള്ള കാരണം വ്യാസദേവനായിട്ട് മാറി. വ്യാസദേവന്റെ മകന്റെ പേര് എന്താണ്? സുഖദേവ ഗോസ്വാമി അല്ലെ? സുഖബ്രഹ്മർഷി ഞങ്ങൾ പറയും, സുഖബ്രഹ്മർഷി എന്ന് പറയും അല്ലെ? സുഖദേവ ഗോസ്വാമി സുഖബ്രഹ്മർഷി അല്ലെ? സുഖബ്രഹ്മർഷി അല്ലെങ്കിൽ സുഖദേവ ഗോസ്വാമി ശരിക്കും ആരേലും അച്ഛനേക്കാളും പെർഫെക്റ്റ് ആണ്. അതറിയാലോ? അതാണ് ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണനാവാനുള്ള സാധ്യത കൂടുതൽ. മനസ്സിലായില്ലേ പോയിന്റ്? മനസ്സിലായില്ല? കാരണം അതാണ് പോയിന്റ്. അപ്പൊ ഒരു ബ്രാഹ്മണന്റെ, നമ്മളെ സമൂഹത്തിലായാലും നോക്കണം, ബ്രാഹ്മണര് അവരെ മക്കള് അതേ രീതിയിൽ പോകണം. കാരണം ബ്രാഹ്മണന്റെ ഡ്യൂട്ടി, ഞാൻ ഇന്നലെ അത് ക്ലാരിഫൈ ചെയ്ത്, ഒരു ബ്രാഹ്മണന്റെ ഡ്യൂട്ടി എന്ന് പറയുമ്പോ വേദങ്ങൾ പഠിക്കുക, ജ്ഞാനം ഉണ്ടാക്കി വേദജ്ഞാനം മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നതാണ് ബ്രാഹ്മണന്റെ ഡ്യൂട്ടി. ഒരു സംശയമില്ല. ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ധനം സമ്പാദിച്ച് അതിൽ കൂടെ നമ്മൾ എന്താണ്, നമ്മളെ ആത്മീയ ജ്ഞാനം അത് പരിശീലിക്കുക. അപ്പൊ ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി എന്താണ്? വേദങ്ങൾ മുഴുവനും കാണാപ്പാഠം പഠിച്ച് മറ്റുള്ളവർക്ക് പഠിച്ചു കൊടുക്കുന്നതല്ല ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി. നമ്മൾ അത് ക്ലാരിഫൈ ചെയ്തതാണ്. ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി എന്താണ്? നമ്മളെ ജീവിതം ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെ ജീവിക്കാം അത് ചെയ്യലാണ് ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി. അതിൽ കൂടി എന്താ ചെയ്യണം? ആത്മീയ ജ്ഞാനം വളർത്തിയെടുക്കണം. അപ്പൊ വളർത്തിയെടുക്കണം ഗൃഹസ്ഥൻ. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് സമയം നമ്മ ഗൃഹസ്ഥരല്ല. നമ്മ പറയും നമ്മൾ ഗൃഹസ്ഥരല്ല. കാരണം നമ്മൾ ഗൃഹസ്ഥരല്ലാത്തതിന്റെ കാരണം എന്താണ്? എന്താണ്? ഇന്നലെ ഞാൻ പറഞ്ഞാണ്. അപ്പൊ ഗൃഹസ്ഥരല്ല, നമ്മളെ പേര് എന്താ പറയാ? ഗൃഹാമ്യോ എന്തോ പറഞ്ഞായിരുന്നു. ഞാനും വിട്ടുപോയി. ഗൃഹദേമി. വേടിയം വിട്ട് ഗൃഹദേമിയ എന്ന് പറയാം. അതായത് ഇത്രേ ഉള്ളൂ. നമ്മള് നമ്മുടെ സ്വന്തം കാര്യം അല്ലാണ്ട് വേറൊന്നും ചിന്തിക്കാറില്ല. ഒരു ഗൃഹസ്ഥൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് സമൂഹത്തിനോട് മറ്റുള്ള കാര്യങ്ങൾക്ക് ഒരു ഡ്യൂട്ടി ഉണ്ട്. ആത്മീയ ജ്ഞാനമുള്ള വ്യക്തിയാണ്. നമ്മൾ ആദ്യം വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ആദ്യം എല്ലാ കുട്ടികളും ഒന്നിച്ച് പഠിപ്പിക്കുമ്പോൾ ബ്രഹ്മചര്യത്തിന്റെ സമയമാണല്ലോ അത്. ബ്രഹ്മചര്യ സമയത്ത് ആത്മീയ വിദ്യാഭ്യാസവും കൊടുക്കും, വൈദ്യ വിദ്യാഭ്യാസവും കൊടുക്കും. അങ്ങനെ ഇനീഷ്യൽ സ്റ്റേജ് രണ്ടും കൊടുക്കുന്ന സമയത്ത് ആ കുട്ടി, ഏതെങ്കിലും ഒരു കുട്ടി, അവൻ മനസ്സിൽ ഉറപ്പിക്കണേ ഞാൻ ഗൃഹസ്ഥത്തിലേക്ക് കടക്കുന്നില്ല, ഞാൻ ബ്രഹ്മചര്യ ആവാൻ പോകുന്നു. ആ മൈൻഡിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്രഹ്മചര്യായി. പിന്നെ അവൻ ഗ്രന്ഥങ്ങൾ പഠിക്കാൻ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോവാണ്. അവൻ പിന്നെ ഗൃഹസ്ഥത്തിലേക്ക് കടക്കില്ല. പക്ഷെ ചില കുട്ടികൾക്ക് അവർക്ക് ഗൃഹസ്ഥത്തിലേക്ക് ലൗകിക ജീവിത ആസക്തി ഉള്ളവര് അടുത്ത സെക്ഷനിലേക്ക് കടക്കും. അവര് അവിടെ ചെയ്യും. അപ്പൊ അവർക്ക് എന്താ, ഈ പഠിച്ചിട്ടുണ്ട്, അവർക്ക് ഈ കാര്യങ്ങൾ മുഴുവൻ അറിയാം.
പക്ഷെ എന്താണ്, ലൈംഗിക ജീവിതം അവർ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അവരിവിടെ വന്ന് ഗൃഹസ്ഥത്തിൽ ജീവിക്കുക. അപ്പൊ അവിടെയുള്ള ബ്രഹ്മചര്യ ഡ്യൂട്ടി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ആരും ചെയ്യേണ്ടത് ഗൃഹസ്ഥര് ചെയ്യണം. ഗൃഹസ്ഥന്റെ ഡ്യൂട്ടിയാണ് ബ്രഹ്മചര്യനെ സംരക്ഷിക്കേണ്ടത്. മനസ്സിലായി? ഇപ്പോഴത്തെ സമൂഹമായിട്ട് നമുക്ക് അതിന് ലിങ്ക് ചെയ്യാൻ പറ്റാത്തതാണ്. ഇപ്പൊ നമ്മുടെ കാര്യം നോക്കി, അപ്പൊ ബ്രഹ്മചര്യം അല്ല ഗൃഹസ്ഥം എന്നുള്ള ചാപ്റ്റർ തന്നെ ക്ലോസ് ആയി. ബ്രാഹ്മണര് അവർക്ക് മുഴുവനും ഇത് പഠിച്ചിട്ട് ആരും ശിഷ്യന്മാരില്ല, ഗുരുക്കന്മാരുള്ളൂ, ആ അവസ്ഥയിലേക്ക് പോയി. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്, അവരും പതുക്കെ പതുക്കെ താന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താഴ്ന്ന കാരണം കൊണ്ടാണ് ശരീരം അങ്ങനെ താന്നുകൊണ്ടായിരുന്നു ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അങ്ങനെയാണ് ചൈതന്യം പറയുന്നത് എല്ലാവരും അറ്റ്ലീസ്റ്റ് നാമെങ്കിലും ജപിക്കാന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത്. കാരണം അവരെ ശരിക്കും ഒരു ബ്രാഹ്മണരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തികള് ഇപ്പൊ നമ്മളെ നാട്ടിൽ പണ്ട് കേട്ടിട്ടുള്ളതാണ്. സാധാരണ ബ്രാഹ്മണനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ കൂടുതലും എന്താ പറയാ ഓതാൻ പോകണം, അങ്ങനെ ജനറൽ ആയിട്ട് അല്ലേ കേട്ടിട്ടില്ലേ? അവരുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് ഓത്ത് പഠിക്കാൻ പോവാന്ന് പറയും അല്ലേ? ഓത്ത് പഠിക്കാൻ കേട്ടിട്ടില്ലേ? പ്രഭു കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട് പ്രഭു. നമ്മുടെ അവിടെ കുറെ ബ്രാഹ്മണൻസ് ഉണ്ട്. അത് തന്നെ ഓത്ത് പഠിക്കാൻ പോകുന്നു പറയും അല്ലെ? ഞാൻ ജനറൽ ആയിട്ടുള്ള ഒരു വ്യൂ പറയുന്നത്. അതായത് അത് ആ കൾച്ചറാണ്, അത് പഠിച്ചിരിക്കണം. കാരണം ആ കൾച്ചറിൽ നിന്നാണ് വരുന്നത്. പക്ഷെ ഇപ്പൊ പറഞ്ഞു കേട്ടിട്ടുണ്ട് വേദത്തിൽ കൊണ്ടാണ് ഓത്ത് എന്ന് പറയുന്നത്. അതന്നെ വേദപഠനം തന്നെ. അപ്പൊ വേദപഠനം പഠിക്കുന്ന വ്യക്തി ഇപ്പൊ അവര് വേദപഠനം പഠിച്ചു. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അവര് വേദപഠനം പഠിച്ചു. ഇത് പറഞ്ഞു ആർക്കും ആവശ്യമില്ല ഇപ്പൊ. അപ്പൊ അവരെ ജോബ് പോയാ മനസ്സിലായ? അവർക്ക് ഇത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. അപ്പൊ എന്താ, അവരും നമ്മളും ഗൃഹസ്ഥരായി മാറുന്നു. അതാണ് ഇപ്പൊ നടക്കുന്ന പ്രോബ്ലംസ് പറയുന്നത്. അപ്പൊ അത് ഞാൻ പറഞ്ഞു, അത് ബ്രാഹ്മണനായി കഴിഞ്ഞാൽ ബ്രാഹ്മണനാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നമ്മ ഗൃഹസ്ഥൻ എന്ന് പറഞ്ഞാൽ ഗൃഹമേധി, നമ്മളൊക്കെ ഗൃഹമേധികളാണ്. ഗൃഹമേധികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കാര്യം, ഭൗതികമായിട്ടുള്ള ചിന്തകളല്ലാതെ ആത്മീയമായിട്ട് ചിന്തിക്കുന്നില്ല. ക്ലിയർ ആയോ മാതാജി? വേറെ ഡൗട്ട് ഇല്ലല്ലോ ഇപ്പൊ ഇതില്? ഇതൊരു കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റ് ആണ്. അതാണ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞത്. അത് നമ്മളത് വേറെ ഇത് ചെയ്യല് ഇതാണ് സംഭവം ശരിക്കും. കാരണം നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടി ഒരു ഗൃഹസ്ഥൻ ഡ്യൂട്ടി ചെയ്യാത്തത് കാരണം കൊണ്ടാണ് ശരിക്കും സമൂഹത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. അത് കാരണം നമ്മളെ ഗൃഹമേധി എന്നാ പറയുന്നത്. ഓക്കെ, അടുത്ത പിന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ പറയുന്നതാണ് സർവധർമ്മം പരിത്യേജ എന്ന് പറയുമ്പോൾ എല്ലാതും ത്യജിക്കണം നമ്മൾ പറയുന്നുണ്ട്. എല്ലാതും ത്യജിക്കണം എന്ന് പറയുമ്പോൾ നമ്മളെ അവസ്ഥ എങ്ങനെ എത്തുമെന്ന് പറയുന്നുണ്ട്. അനുകൂലസ്യ സങ്കല്പ പ്രതികൂലസ്യ വർജനം രഷ്യതീതി വിശ്വാസോ ഗോപ്തദേവരണം തഥ ആത്മനിവേശ കർമ്മണ്യ ഷഡ്ഡിസ്യ ശരണാഗതി. അപ്പൊ നമ്മള് അനുകൂലസ ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്യണം. ഭഗവാനോട് ബന്ധപ്പെടാത്ത ഒരു കാര്യം നമ്മൾ ചെയ്യരുത്. അങ്ങനത്തെ ഒക്കെ അവസ്ഥയിൽ എത്തുമ്പോഴാണ് ഈ സർവധർമ്മ പരിത്യേജ എന്നൊക്കെ അവസ്ഥയിൽ നമ്മൾ എത്തുള്ളൂ. അത് നമ്മൾ ഒരു സെക്കൻഡോ ഒരു ദിവസം കൊണ്ടോ ഒന്നും നമുക്ക് എടുക്കാവുന്നതല്ല ആ അവസ്ഥയിലേക്കൊക്കെ എത്തണമെങ്കിൽ. പക്ഷെ ഇത് സത്യമാണ്. അടുത്ത ശ്ലോകം. ഇദം തേന തപ്സ്കായ നാഭക്തായ കഥാചനം നാചാസുഷേവ വാചം അഭിയോസൂയതി. തപസ്സോ ഭക്തി ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായി ജ്ഞാനം ഉപദേശിക്കരുതേ. ഇപ്പൊ ഈ പോയിന്റിന് ഒരു കാര്യം കൂടെ മനസ്സിലാവാണ്. തപസ്സും ഭക്തിയൊക്കെ വേണം നമുക്ക്. തപസ് നമ്മൾ പറഞ്ഞ പോലെ നമ്മളൊരു കാര്യം ആത്മീയമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉപാസന എന്ന് പറഞ്ഞോളാം നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ചെയ്യാത്തവർക്ക് ഒരിക്കലും ഭഗവാന്റെ ഭക്തി തന്നെ ഉപദേശിച്ചു കൊടുക്കരുതെന്നാ പറയുന്നത്. രണ്ട്, അത് ചെയ്തു കഴിഞ്ഞാലോ, അതായത് ശരിക്കും തപസ് ഭക്തി ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലോ നമുക്ക് ഭഗവാനിലുള്ള ആകർഷണം വരുള്ളൂ. ഇത്
രഹസ്യമായ ജ്ഞാനം, ഇത് രഹസ്യമാണ്. ഇത് ആർക്കും അങ്ങനെ പറഞ്ഞു കൊടുത്ത് സിംപ്ലിഫൈ ചെയ്യേണ്ടതല്ല, അതിനൊരു വാല്യൂ ഉണ്ടാവില്ല. നമുക്കറിയാം എന്തൊരു, ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയണാണ്. നമ്മളെ നാട്ടില് ഇപ്പൊ അതില്ല. സാധാരണ രീതിയിൽ ചെരുപ്പ് എവിടെയാണ് സൂക്ഷിക്കുക? എയർ കണ്ടീഷൻ റൂമിലാണ് അല്ലെ? എയർ കണ്ടീഷൻ റൂമിലാണ് ചെരുപ്പ് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് അല്ലെ? അതെന്തിനു വേണ്ടിയാണ്? അതെന്തിനാണ് ചെരുപ്പ് എയർ കണ്ടീഷൻ റൂമിൽ സൂക്ഷിക്കുന്നത്? നമ്മൾ വലിയ വലിയ ഷോപ്പിംഗ് മാളിലേക്ക് ചെരുപ്പൊക്കെ വളരെ സൂപ്പർ ആയിട്ട് ഇപ്പൊ ഒക്കെ എല്ലാവരും സൂക്ഷിക്കുന്നുണ്ട്. ജനറൽ ആയിട്ട് ഒരു 5 വർഷം മുന്നേ ചെരുപ്പുള്ള ബാറ്ററി ഷോറൂം ഒക്കെ കാണാം. എന്തുകൊണ്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്? വെറും ചെരുപ്പാണ് അല്ലെ? അതെന്തിനാ അങ്ങനെ കാണിക്കുന്നത്? അതിന്റെ വാല്യൂ കൂടുതൽ കിട്ടാൻ വേണ്ടി, വേറെ ഒന്നുമല്ല. ഏറ്റവും ചെറിയ സാധനത്തിന് ഏറ്റവും വലുതാക്കി കാണിക്കണം. അപ്പൊ പറഞ്ഞ നമ്മൾ ഏറ്റവും വലിയ സാധനത്തിന് നമ്മൾ ഏറ്റവും ചെറുതാക്കാനും പാടില്ല. അപ്പൊ അതിന് എത്ര ഉന്നതിയിലേക്ക് അത് കൊണ്ടുപോകണം അതിനെ. അപ്പൊ അതിന് പറഞ്ഞത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് അത്. ഈ ഞാൻ മറ്റുള്ളവർക്ക് ഉപദേശിക്കരുത്. ഇതിന് കുറെ സൈഡ് എഫക്ട്സ് ഉണ്ട് ഇങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല്. ഇപ്പൊ ഞാൻ പറഞ്ഞു കട്ട് ആൻഡ് പേസ്റ്റ് സ്റ്റാർട്ട് ചെയ്യ എല്ലാവരും. ഇതിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, കുറച്ച് നോളജ് കിട്ടിക്കഴിഞ്ഞാല് ഇവരിത് ഇപ്പൊ നമുക്കറിയാം ഏതാ ചാതുർവർണ്ണം മയാ സൃഷ്ടം എന്ന് അത് പറഞ്ഞിട്ട് ആ പോയിന്റ് അത് മാത്രം കട്ട് ചെയ്യുക, വേറെ എന്തെങ്കിലും സംസാരിക്കും. ഭഗവാന് 16,108 ഭാര്യമാരുണ്ട്, അതിന്റെ മറ്റ് അതിന്റെ അപ്പുറത്തുള്ള ശ്ലോകം ഒരു വായിക്കില്ല. അങ്ങനെ പബ്ലിക്കിനെ ആകെ ഇത് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അത് നമ്മൾ എപ്പോഴും പറഞ്ഞത്. ഇപ്പൊ അടുത്ത ക്ലാസ്സിലേക്ക് വരണമെങ്കിൽ 4 മാല ജപിക്കണം. ഭക്തർക്ക് വേണ്ടിയാണ് നമ്മളെ ക്ലാസ്. ഭക്തി അറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക്, അതിൽ ഇൻവോൾവ് ചെയ്യാൻ ആഗ്രഹിക്കണം. ഭഗവാൻ എങ്ങനെ ഒരു പൂവ് കൊടുക്കുക, ഭഗവാൻ എങ്ങനെ പ്രസാദം ചെയ്യുക, അല്ലാണ്ട് അതിന് ക്വസ്റ്റ്യൻ ആൻസറും കൊടുക്കാനല്ല നമ്മൾ ഭക്തി ഉപദേശിക്കുന്നത്. വളരെ സിമ്പിൾ ആണ്. ഭഗവത്ഗീത എന്ന് പറഞ്ഞ ഭക്തിയാണ്. അതിൽ മാനേജ്മെന്റ് സ്കില്ലോ അല്ലെങ്കിൽ സൈക്കോളജിയോ പഠിക്കാനുള്ള ഗ്രന്ഥമല്ല. അത് പഠിക്കണമെങ്കിൽ അനവധി ഭൗതികമായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്, അത് പഠിക്കുക, അതിൽ ഡിസ്കസ് ചെയ്യാം. ഇത് ഭക്തിയാണ്. അപ്പൊ ഇത് അറിയാൻ ആഗ്രഹിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി മാത്രമായിരിക്കണം ഭക്തി നമ്മൾ ഉപദേശിക്കേണ്ടത്. അതിന് പറഞ്ഞത് 4 മാലെങ്കിലും നമ്മൾ ജപിക്കണം, മിനിമം കണ്ടീഷൻ. ഇപ്പൊ മനസ്സിലായില്ല പോയിന്റ്? മനസ്സിലായോ പോയിന്റ്? ഓക്കെ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് 4 മാല ജപിക്കാത്ത ആരെങ്കിലും ഉണ്ട് ഇതില്? ഇപ്പൊ ഇതില് പറഞ്ഞതനുസരിച്ച് എന്താണ് ഭഗവാനാണ് പറഞ്ഞത്? എന്നോട് അസൂയമുള്ളവർക്കും, അതായത് ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും ഈ രഹസ്യമായി ഞാൻ ഉപദേശിക്കരുത്. അപ്പൊ അത് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ഭക്തി നമ്മൾ സാധാരണ എല്ലാവർക്കും അത് പറഞ്ഞു കൊടുക്കാത്തതിന്റെ കാരണം? അതിൽ ആഗ്രഹമുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. ആ ഭക്തിപരമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ അത് നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യാം. നമ്മൾക്ക് ഭക്തിയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്തിരിക്കണം. അതാണ് ആ ശ്ലോകം പറയുന്നത്. അതായത് ഭോഗ ആസക്തി ഉള്ളവർക്ക് ഭഗവത്ഗീതയുടെ പൊരുൾ സുഖാഗ്രഹമല്ലെന്ന് വാസ്തവം. ഭോഗാസക്തി നമുക്ക് ഇതൊരു സൈഡിൽ കൂടെ കേട്ട് ഒരു സൈഡിൽ കൂടെ വിടാനുള്ള ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേൾക്കേണ്ട ആവശ്യമില്ല. അതാണ് ഭോഗ സംസ്കാരം. അതുള്ളവർക്ക് ഇത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു തരുന്നു. പ്രഭാസ്വാമി ഭാവാർത്ഥത്തില് പറഞ്ഞു തരുന്നതാണ്. പിന്നെ അടുത്ത ശ്ലോകം, ഇതം പരമഗുഹ്യം ഭക്തിമയീം പരം കൃത്ത മാമ വൈശ്യത്ത സംശയ. പരമരഹസ്യമായി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ അത് ആചാര്യന്മാർക്ക് കൊടുക്കണ ഒരു രീതിയാണത്. അതായത് ആചാര്യന്മാർക്ക് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും അവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? സാധാരണ പതിതമായ ആത്മാക്കൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നാ പറഞ്ഞു തരുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായാലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ പ്രചരിപ്പിച്ചിരിക്കണം. ഭഗവാന്റെ മഹാത്മ്യങ്ങൾ നമ്മൾ പ്രചരിപ്പിച്ചിരിക്കണം. അതെന്താണ്? അവൻ ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുന്ന അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തും. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടാ? കുറച്ചും കൂടെ ഒരു പോയിന്റ് കൂടുതൽ കിട്ടും. അവിടെ ചെല്ലുമ്പോ കുഴപ്പമില്ല, കുറച്ചു പേരെങ്കിലും നാമജപത്തിലേക്ക് കൊണ്ടുവന്നാണെന്നുള്ള ചാൻസ് കിട്ടും. ഇതിൽ തന്നെ ഈ ഗുരുക്കന്മാരെ തന്നെ നമ്മൾ 3ആയിട്ട് തിരിക്കാം. ഒന്ന് എന്ന് പറയുന്നത് വർത്തമാന പ്രദർശന ഗുരു. അതായത് ഇതിപ്പോ നമ്മളിൽ ക്ലാസ്സില് എല്ലാവരും ഏതെങ്കിലും ഒരു ലിങ്കിന്റെയോ ഏതെങ്കിലും ഒരു വ്യക്തിയോ പറഞ്ഞിട്ടായിരിക്കും വന്നിട്ടുണ്ടാവും അല്ലെ? എങ്ങനെയെങ്കിലും ഒരു കണക്ഷൻ കിട്ടിയിട്ടുണ്ടാവും, അല്ലാണ്ട് നമുക്ക് ഇതിൽ വരാൻ പറ്റില്ല.
ആ കണക്ഷൻ ആരെ മുഖേനയാണ് കിട്ടിയത് ആ വ്യക്തി ഒരു ഗുരുവാണ്. മനസ്സിലായില്ലേ? എന്റെ ഗുരു ബാബു പ്രഭു. അപ്പൊ രമേഷ് പ്രഭു ചെയ്യുന്നതിന്റെ 1% ബാബു പ്രഭുവിന് കിട്ടും. മനസ്സിലായില്ലേ? രമേഷ് പ്രഭു 100 ചെയ്ത് കഴിഞ്ഞാല് അതിൽ 1 മാർക്ക് ബാബു പ്രഭുവിന് കിട്ടി. താങ്ക് യു. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ പേരാണ് വർത്തമാന പ്രദർശന ഗുരു. ഒരു ഡയറക്ഷൻ കൊടുക്കുക, വേറെ ഒന്നും ചെയ്തിട്ടില്ല, അതേ അവിടെ ഒരു ക്ലാസ് ഉണ്ട് കേട്ടോ, ഒന്ന് കണ്ടോ എന്ന് പറയുന്ന ഗുരു. അടുത്ത ലെവലാണ് ശിക്ഷാഗുരു. ശിക്ഷാഗുരു എന്ന് പറഞ്ഞപ്പോ നമ്മൾ ആരൊക്കെ നമ്മുടെ ആത്മീയ വിദ്യാഭ്യാസം നമുക്ക് തരുന്ന അവരൊക്കെ നമ്മളെ ശിക്ഷ പഠിപ്പിക്കണല്ല. ഗുരുക്കന്മാരെല്ലാവരും ശിക്ഷാ ഗുരുക്കന്മാരാണ്. എവിടെ നിന്നാണ് നമുക്ക് ആത്മീയ ജ്ഞാനം തരുന്ന അവരൊക്കെ ശിക്ഷാ ഗുരുക്കന്മാരാണ്. അപ്പൊ നമുക്ക് ഒന്നിലധികം ശിക്ഷാ ഗുരുക്കന്മാരുണ്ടാവും, 5ഓ 10ഓ നമ്മുടെ ജീവിതം മുഴുക്കാനും നമ്മൾ ശിക്ഷാ ഗുരുക്കന്മാരായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അടുത്തതാണ് ആത്മീയ ഗുരു. ആ ഗുരു ആണ് ശരിക്കും നമ്മുടെ എന്താണ് ഭഗവാനായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്നത്. അതാണ് ആത്മീയ ഗുരു എന്ന് പറഞ്ഞത്. അത് ചിലപ്പോൾ ജന്മജന്മാന്തരങ്ങളൊക്കെ ആയിട്ടായിരിക്കാം നമുക്ക് ലഭിക്കും. ഏത് ഗുരു എന്ത് ഗുരു എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അങ്ങനെയാണ് 3 ഗുരുക്കന്മാരെ ജനറൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നത്? നമ്മൾ അറ്റ്ലീസ്റ്റ് മറ്റുള്ളവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള അവർക്ക് സഹായകരമായിട്ടുള്ള, അതായത് ആത്മീയമായിട്ട് മുന്നേറ്റത്തിന് എന്ത് ചെയ്യുന്നുവോ അതും ഭഗവാൻ പറഞ്ഞത് അതൊരു ഭക്തിയുത സേവനം തന്നെയാണ്. ഗുരുജി, ആദ്യത്തെ ഗുരുവിന്റെ പേര് ഒന്നും കൂടി പറയൂ. വർത്തമാന പ്രദർശന ഗുരു, പ്രദർശക ഗുരു. ഓക്കെ, ഒരു ഡയറക്ഷൻ തരുന്നതാണ് അത്. അപ്പൊ പറഞ്ഞ അറ്റ്ലീസ്റ്റ് നമ്മൾ ഗുരുവായി മാറി, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ രമേഷ് പ്രഭുവിന്റെ ഗുരു ആണ് ബാബു പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ ഇതിൽ പറയുന്നത് ക്ലിയർ ആയിട്ട് പ്രഭാത് ജയ് ഹരേ കൃഷ്ണ. ഇതിൽ പറയുന്ന ഭഗവത്ഗീത ഭക്തന്മാർക്കിടയിൽ മാത്രം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇത് ഭക്തന്മാർക്കിടയിലുള്ള സംസാര വിഷയമാണ്, അല്ലാതെ നിരീശ്വരവാദികൾക്ക് സംസാരിക്കേണ്ട വിഷയമല്ല അത്. അവർക്ക് അനവധി വേറെ വിഷയങ്ങളുണ്ട്, അവിടെ ഇരുന്ന് സംസാരിച്ചോട്ടെ, നമുക്ക് ഒരു വിഷമമില്ല. ഇത് ഭക്തന്മാര് തമ്മിലുള്ള കൈമാറ്റം മാത്രമായിരിക്കണം ഭക്തി എന്ന് പറഞ്ഞു. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവതിയെ പറ്റിയോ കൃഷ്ണനെ കുറിച്ചോ മനസ്സിലാവില്ല. ഭക്തി ഇല്ലാത്തവർക്ക് കൃഷ്ണനെ കുറിച്ചോ മറ്റുള്ളൂ, കാരണം അവരെ ചിന്താഗതി ആ ലെവലായിരിക്കും. നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞു, അതായത് നമ്മൾ പറഞ്ഞില്ലേ തീർത്ഥസ്ഥലങ്ങൾ, അവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അവർ ചിന്തിക്കും ഒരു ഭ്രാന്തന്മാരെന്ന് ആയിരിക്കും. മനസ്സിലായി? അതാണ് പറഞ്ഞത്, കൃഷ്ണനെയോ ഭഗവതിയോ അതായത് ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവതിയോ കൃഷ്ണനെ കുറിച്ച് മനസ്സിലാവില്ല. കൃഷ്ണനെയും ഭഗവതിയും അംഗീകരിക്കാത്തവർക്ക് ഭഗവത തന്നിഷ്ടപരം വ്യാഖ്യാനം ചമയ്ക്കുന്ന തുന്നിഞ്ഞാൽ അപരാധം ഏൽക്കരുതേ. അതായത് ഭഗവാനെ പറ്റിയും ഭഗവതിയെ പറ്റിയും മുഴുവനായിട്ട് അറിയാത്ത വ്യക്തി അല്ലെങ്കിൽ ഒരു ഭക്തൻ വെറുതെ വ്യാഖ്യാനങ്ങൾ രചിക്കരുത്. ഒരു ഭക്തന് മാത്രമേ ഭഗവാനെ അറിയാനും ഭഗവതിയെ അറിയാനും പറ്റൂ. ഒരു ഭക്തൻ മാത്രമേ ഭഗവതിയുടെ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ സബ്ജക്റ്റ് മാറിപ്പോവും. നമ്മൾ സയൻസ് എടുത്തിട്ട് മാത്സ് എഴുതണ പോലെയോ. സയൻസ് അറിഞ്ഞ വ്യക്തിക്കോ സയൻസിനെ പറ്റി എഴുതാൻ പറ്റുള്ളൂ, അല്ലെ? മാത്സ് അറിഞ്ഞ വ്യക്തിക്കും സയൻസിനെ പറ്റി എഴുതാൻ പറ്റില്ല. സയൻസ് പഠിക്കുന്ന കുട്ടീനോട് മാത്സ് എഴുതാൻ പറഞ്ഞ പോലെയോ. അതിന് ആ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കരുത് എന്ന് പറഞ്ഞു. രണ്ടും രണ്ടാണ്. ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഇതിന്റെ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കാൻ പറ്റുള്ളൂ. ഭക്തന്മാർക്കുള്ള വിഷയമാണിത്. തത്വശാസ്ത്ര പ്രഭു, അതൊന്നും കൂടി ക്ലിയർ ആക്കാമോ? അതായത് നമുക്ക് ഇത് പഠിച്ചിട്ടുണ്ടെങ്കിലും നമുക്കത് പറയാൻ പാടില്ല എന്നുള്ളതാണോ, അതോ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളിത് സംസാരിക്കണ്ട എന്നുള്ളതാണോ? അതായത് അങ്ങനെയല്ല, ഇത് മെയിൻ ആയിട്ട് ഇത് കുറച്ചും കൂടെ മോളിത്തെ ലെവല്, നമ്മളെ പോലുള്ളവർക്കുള്ളല്ലോ. നമ്മളിപ്പോ ആര് പറഞ്ഞാലും നമ്മളെ ലെവല് ആ ലെവലാണ്. നമ്മൾ എന്നാലും വ്യാഖ്യാനങ്ങൾ എഴുതുന്നവരുണ്ട്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു, മഹാത്മാഗാന്ധി അടക്കം അല്ലെ എഴുതിയിട്ടുണ്ട്. പലവരും ഭഗവത എഴുതിയിട്ടുണ്ട്, പലവരും എഴുതിയിട്ടുണ്ട്. ക്ലിയർ ആയില്ല? അപ്പൊ എല്ലാവരും അവരെ വ്യാഖ്യാനങ്ങൾ, അവരെ ചിന്താഗതി, അവരെ രീതിയിലായിരുന്നു വ്യാഖ്യാനങ്ങൾ ചെയ്യുന്നത്. ശ്ലോകം ഏതാണ് പ്രഭുജി? 68 വായിച്ചുകൊണ്ടിരിക്കുന്നത്. 68ാമത്തെ ശ്ലോകത്തിൽ ഭാവാർത്ഥത്തിൽ നമ്പർ. അപ്പൊ എല്ലാവരും പലർക്കും വ്യാഖ്യാനം, നമുക്ക് ഇപ്പൊ ഡെമോക്രസിക്ക് ഉണ്ടായിരിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാല് അതാണ് ശരിയെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. അതാണ് പറയുന്നത്, നമ്മൾ അത് ചെയ്യാൻ പാടില്ല. ഭക്തന്മാർക്ക്, അതാണ് ആചാര്യ പരമ്പരയുള്ളവർക്ക്
ആ പരമ്പരയുള്ളവർക്ക് ഭക്തി മാത്രമേ ഉള്ളൂ. വേറെ അവർക്ക് വേറെ ഒരു പൊളിറ്റിക്സോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളോ ഇതൊന്നും അവർക്കില്ല. അങ്ങനത്തെ വ്യക്തികൾ എഴുതിയത് നമ്മൾ വായിക്കുക, പഠിക്കുക, അത് പ്രചരിക്കുക. അതാണെന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. കാരണം നമ്മൾ അതിൽ നിന്ന് ഡൈവേർട്ട് ആയി പോകും. ഇപ്പൊ ഒരു സയൻസ് ഗ്രാജുവേറ്റ് ആണ് ഇതിരുന്ന് എഴുതണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ചിന്താഗതി വേറെ ആയിരിക്കും. അതേപോലെ ഭഗവതിനെ തിരിക്കും. കാരണം അങ്ങനെയാണ് ഇത് ഇരിക്കുന്നത്. അത് തെറ്റുന്നല്ല. സയൻസ് ഗ്രാജുവേറ്റിന് ഇതിന്ന് കിട്ടും. തെറ്റുന്നല്ല, പറഞ്ഞ ഭക്തി കിട്ടൂല. നമ്മൾ അത് ആര്യം നമ്മളെ ഇതല്ലേ ചെയ്യുന്നത്, ഭക്തി പഠിച്ച ആ വ്യക്തികളാണ്, ഭക്തിപരമായിട്ട് ചെയ്ത വ്യക്തികൾ അത് വ്യാഖ്യാനിക്കണമെങ്കിൽ ഭക്തി ആയിരിക്കും അതിൽ മുന്നിട്ട് നിൽക്കുക. ഇപ്പൊ സയൻസ് പഠിച്ച ഒരു വ്യക്തി ഇത് വായിച്ചിട്ട് ആ വ്യക്തി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് സയൻസ് പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും മുന്നിട്ടാ. അതിനാണ് ഐൻസ്റ്റീന്റെ കഥ അറിയാല. ഐൻസ്റ്റീൻ ഭഗവത് വായിച്ചിട്ടാണ് നമ്മളെ ന്യൂക്ലിയർ ഫിഷനും ഇതിന്റെ കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അവര് ഓരോരുത്തർ എടുക്കുന്നത് പല രീതിയിലും വ്യാഖ്യാനങ്ങളാണ്. എല്ലാതിൽ നിന്ന് കിട്ടും. പക്ഷെ അതൊന്നല്ല സബ്ജക്റ്റ് ഭക്തിയാണ് എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരാണ്. ഭഗവത്ഗീത ഉണ്ട് അല്ല, ഭഗവത്ഗീത വായിച്ചിട്ടുണ്ട്, അതിന്റെ കോട്ടിങ്സ് എടുക്കുന്നുണ്ട്. അപ്പൊ അതില് പറഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും. അപ്പൊ അങ്ങനെ അപ്പൊ പറയുന്ന അപ്പൊ ഓരോരുത്തർ ഇത് വായിച്ചിട്ട് അവരെ രീതിയിലാണ് നമ്മളെ സബ്ജക്റ്റ് എന്താണ് ആദ്യ രീതിയിലാണ് അത് കാണുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ആനനെ കണ്ണ് പൊട്ടൻ ആനനെ കണ്ടതിന്റെ എന്തിരിക്കാം പറഞ്ഞിട്ടില്ല എന്നത്? കാല് കെട്ട തൂണാണെന്ന് വിചാരിക്കും. പക്ഷെ അപ്പൊ കണ്ണുപൊട്ടന്മാര് തന്നെയാണ് നോക്കിയത്. അവനും ചെന്ന് പിടിച്ചാൽ എന്താ തോന്നാ? അവനും ചെന്ന് പിടിക്കുന്ന ആനയുടെ കാല്. അപ്പോഴവനും പറയും ശരിയാണ്, സത്യമാണ്. കാരണം എന്താണ്? അത് തൂണ് തന്നെയാണ്. കാരണം കണ്ണുള്ളവനറിയാം അത് തൂണല്ല. അതാണ് ഭക്തൻ. മനസ്സിലായില്ലേ പോയിന്റ്? അങ്ങനെയാണ് ഇതിൽ നിന്ന് എടുക്കുന്നത് പലരും. വ്യാഖ്യാനം എന്ന് പറഞ്ഞതാണ്. അപ്പൊ നമ്മളൊരു ലെവലാകുമ്പോ നമ്മളെ ചിന്താഗതി അനുസരിച്ച് നമ്മ കണ്ണില്ലാത്ത കാരണം കൊണ്ട് നമ്മളും ചിന്തിക്കും അത് തൂണ് തന്നെയാണ്. പക്ഷെ കണ്ണുള്ള വ്യക്തിക്ക് അറിയാം അത് തൂണല്ല, ആനയാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യാഖ്യാനങ്ങൾ മറ്റുള്ള വ്യാഖ്യാനങ്ങൾ കൂടുതൽ വായിക്കാതെ നമ്മൾ എന്താണ് ശരിക്കും ഭക്തിയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇത് വായിക്കാം. അല്ല നമുക്ക് വേറെ എന്താണ് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സയൻസ് ആണ് വേണ്ടെന്ന് വെച്ചാൽ ആ സയൻസ് ലെവലുള്ള വ്യാഖ്യാനങ്ങൾ വായിക്കാം, നമുക്ക് കുഴപ്പമില്ല. അടുത്ത ശ്ലോകം. നാച തസ്മം മനുഷ്യേഷു കശ്ചിത് മേ പ്രിയ കൃത്തമാം ഭവിത നാചം തസ്മാനേത് അന്യപ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു വൃത്തനേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന വ്യക്തികളെ പറ്റി പറയാണ്. അവനേക്കാളും പ്രിയപ്പെട്ടവരായിട്ട് എനിക്ക് ആരുമില്ല. മഹാരാജാവിന്റെ കഥ. അപ്പൊ അതിനെ നമ്മൾ അതാ ചെയ്യുന്നത്. ഈ ശ്ലോകങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറയുന്നത്. നമുക്ക് അത് നമ്മുടെ ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ധനം കൊണ്ടോ എങ്ങനെയോ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന ഭഗവാന്റെ നാമങ്ങൾ പ്രചരിപ്പിക്കാൻ രീതിയിൽ നമ്മെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഒരു ഗൃഹസ്ഥൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഗൃഹസ്ഥനല്ല എന്ന് പറഞ്ഞ ഗൃഹദേവി പറയുന്നത്. കാരണം 50% നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കാന്ന പറഞ്ഞു. അത് നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ അത് അറിയാം, ആചാര്യന്മാർക്ക് അതും അറിയാം നമ്മളെ പറ്റി. നമ്മളത് വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അങ്ങനെയാണ്, നമ്മളതാണല്ലോ, നമ്മളതാണ്. കാരണം ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത ആണ്, കലിയുഗത്തിന്റെ പ്രത്യേകത ആണെന്ന് അതും ക്ലിയർ ആയിട്ട് നമ്മളെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത ശ്ലോകം. അദ്യേഷേതചയം ഇമം ധർമ്മം സംവാദമായയോ ജ്ഞാനയജ്ഞേന തേനേഹം ഇഷ്ടാസാമിതി മേമതി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായി സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഈ സംഭാഷണം അറിഞ്ഞവൻ അവന്റെ ബുദ്ധി ഭക്തിക്ക് ഉപയോഗിക്കാൻ. ഇതാണ് സത്യം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവന്റെ ബുദ്ധി ഭക്തിക്ക് ഉപയോഗിക്കും എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. ശ്രദ്ധവാനസനയൂശ്ച ശൃണയോ യാദവിയോ നര സ്വാഭിമുക്ത ശുഭാലോകാൻ ബാബുനായ പുണ്യകർമ്മണം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടുകൂടിയും ഇത് ശ്രദ്ധിക്കുന്നവർ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭലോകങ്ങളിലെത്തും. അപ്പൊ അസൂയ തീണ്ടാത്തവയും വിശ്വാസത്തോട്. ഇപ്പൊ രണ്ട് കാര്യം നമ്മളോട് ക്ലാരിഫൈ ചെയ്യണം. അസൂയ എന്നുള്ള കാര്യം പാടില്ല. അസൂയ ഉണ്ടായിക്കഴിഞ്ഞാൽ അസൂയ ഉണ്ടാവേണ്ട അടുത്ത ജന്മത്തെ പറ്റി പറയണത് എന്തായിട്ട് ജനിക്കുന്ന പറയുന്നത് അറിയാം.
പറഞ്ഞിട്ടുണ്ട് അത്? ഇല്ല, അറിയില്ല, അറിയില്ല. അസൂയ ഉണ്ടായി കഴിഞ്ഞാൽ, അസൂയ ഉള്ള ഒരു വ്യക്തികളുടെ പ്രത്യേകത എന്താണെന്ന് അറിയാം? ജനറൽ ആയിട്ട് പറഞ്ഞു, എല്ലാവർക്കും എല്ലാ സ്വഭാവങ്ങളും ഉണ്ട്, അതൊക്കെ വേറെ ജനറൽ കാറ്റഗറി. പക്ഷെ അസൂയ കൂടുതലുള്ള ഒരാൾ ജനനം എന്ന് പറഞ്ഞാൽ പാമ്പായിട്ട് ജനിക്കുന്ന പറഞ്ഞ അടുത്ത ജന്മത്തിൽ. ബാക്കി എല്ലാ ജീവജാലങ്ങളും ഒന്നിച്ച് ജീവിക്കാനാണ്, പക്ഷെ പാമ്പും തന്നെ ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ജീവിയാണ്. അതാണ് അസൂയ. അപ്പൊ അസൂയ ഒരിക്കലും നമുക്ക് പാടില്ല എന്നാ പറഞ്ഞത്. പിന്നെ വിശ്വാസം, ഈ രണ്ടും വളരെയധികം ശ്രദ്ധിക്കണം. ഭക്തിയിൽ വരുമ്പോൾ അസൂയയും അതുപോലെ അസൂയം തീണ്ടാത്തത് ലെവലിലേക്ക് നമ്മൾ ഉയരണം. പിന്നെ വിശ്വാസവും നമുക്കുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവൻ പാപപ്രതികരണം. അപ്പൊ നമുക്ക് അസൂയ ഇതൊക്കെ നമ്മളിലുള്ളതാണ്. നമ്മൾ ഇല്ല എനിക്ക് മാത്രം അസൂയ ഇല്ല അത് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഇതുണ്ട്. ഈ ഭൗതിക ലോകത്തിൽ ഇറങ്ങിയ എല്ലാ വ്യക്തികളും പിന്നെ ഏറ്റക്കുറച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ പരിശുദ്ധീകരണം. അത് നമ്മൾ എപ്പോഴും ത്രിഗുണങ്ങളിൽ നിന്ന് അതീതനാവാ, മുക്തി നേടാ, അത് പറഞ്ഞതൊക്കെയാണ്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാ. അതിലേറ്റവും ചുരുങ്ങിയതാണ് ഹരിഹർനാമ ഹരിഹർനാമ കേവലം നാസ്തൈവ നാസ്തൈവ വ്യതിരന്യത എന്ന് പറയുന്ന ആ ഒരൊറ്റ ശ്ലോകം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭഗവത ഭക്തന്മാർക്ക് മാത്രമുള്ളതാണ് ഭഗവത. ഭക്തന്മാർക്ക് പ്രഭാസ്വാമി പറയുന്നതാണ് ഭക്തന്മാർക്കുള്ളതാണ് ഭഗവത. ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. പല ഗ്രന്ഥങ്ങളുണ്ട്, അതേപോലെ തന്നെ ഒരു ഗ്രന്ഥം, ഈ ഗ്രന്ഥം ഭക്തന്മാർക്കുള്ളതാണ്. ഇതില് റിസർച്ച് ചെയ്യേണ്ടത് ഭക്തന്മാർ മാത്രമായിരിക്കണം. ഓക്കെ, അടുത്ത ശ്ലോകം. കച്ചിദ്ദേതചിതം പാർത്ത ത്രയോഗാകേരണ ചേതസ കശ്ചിത് ജ്ഞാന സമ്മോഹം പൃഷ്ടസ്തദേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പൊ അർജുനനോട് പറയാണ്, നീ ഇപ്പൊ ഇതെല്ലാം കണ്ടില്ലേ, നിനക്കിത് മനസ്സിലായില്ലേ, ഇപ്പൊ നിന്റെ എല്ലാ സംശയങ്ങള് മാറിയില്ലേ എന്ന് ഭഗവാൻ ചോദിക്കാണ്. ഞാൻ എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ അറിയാം. ഭഗവതിൽ എന്താണ് ഭഗവാനാണ് പറയുന്നത് അല്ലേ? അപ്പൊ ഭഗവാൻ പല കാര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, സൈക്കോളജിയും പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇതിൽ പറഞ്ഞു വരുന്നുണ്ട് അല്ലെ? ഇത് വിശ്വാസം ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ കൃഷ്ണൻ, ഞാൻ ജനറൽ ആയിട്ട് അങ്ങോട്ട് ഒരു ചോദിക്കുകയാണ്, കൃഷ്ണൻ എങ്ങനെയാണ് പാമ്പിന്റെ മുകളിൽ ഡാൻസ് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ ഉണ്ട് നമുക്ക് അല്ലേ? അപ്പൊ ഈ ആ പറഞ്ഞ വ്യക്തിയല്ലേ ഇത് മുഴുവന് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ എല്ലാവരും പൊടിഞ്ഞു പോയി അല്ലേ? വല്ല ആൻസർ ഉണ്ട്? ആരെങ്കിലും ആൻസർ ഉണ്ടോ? ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ല. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങനെയാണ് ഒരു യുക്തിവാദി അല്ലെ ഒരു നിരീശ്വരവാദി വന്ന് ചോദിക്കുകയാണ്, നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം ഭഗവാനെ എന്താണ് നാമം ജപിക്കണം, അത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഭഗവാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഭഗവതിയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ നമ്മൾ പറയുന്നു. അപ്പൊ ആ വ്യക്തി ചോദിക്കുകയാണ്, ഒക്കെ ശരി, ഈ ഭഗവാൻ എങ്ങനെയാണ് ഗോവർദ്ധനഗിരി ഒരു വിരലുമല്ല എങ്ങനെ ഉയർത്തിയെന്ന് ചോദിച്ചു. അതിന് ആൻസർ ആരെങ്കിലും പറയാൻ പറ്റുമോ? ഇത്രയും വലിയൊരു പർവ്വതം അത് 7 വയസ്സുള്ളപ്പോഴും ഒരു ചെറു വിരലുമേലും, കൈകൊണ്ടും കൂടെ അല്ല, ഒരു ചെറു വിരലുമേലാണ് അങ്ങനെ പൊക്കിയത്. പറയാൻ പറ്റും? എന്തെങ്കിലും ആൻസർ ഉണ്ടായിരുന്നു? യുക്തിപരമായിട്ട് എന്തെങ്കിലും ആൻസർ ഉണ്ടാ? യുക്തിപരമാണ്, ഭക്തിപരമല്ല, യുക്തിപരമായിട്ട്. ശക്തി ഭഗവാനുള്ളത് കൊണ്ടല്ലേ? യുക്തിപരമായിട്ടാണ് ചോദിക്കുന്നത്. യുക്തിപരമായിട്ടൊന്നും ഇല്ല ഗുരുജി, കാരണം ഭക്തിപരമായിട്ടാണെങ്കിലേ വിശ്വസിക്കാൻ പറ്റും. പ്രഭുജി അതാണ് കാളിയമർദ്ദൻ എന്ന് പറയുന്നത്, പ്രഭുജി കാളിയമർദ്ദനം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള 5 ദോഷങ്ങളെ ഭഗവാൻ ഇല്ലാതാക്കണതിന്റെ ഒരു പ്രതീകമല്ലേ? അതാണ് പറഞ്ഞത്. അതൊക്കെ നമ്മൾ ഇങ്ങനെ അതൊക്കെ ഇരുന്ന് പറയാന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് പറഞ്ഞത് നമ്മൾ അറിയാണ്ട് വ്യാഖ്യാനിക്കാന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? നമ്മളെ വിശ്വാസം ഭക്തി എന്ന് പറയുന്നത് ഭഗവാൻ അങ്ങനെ ചെയ്യും, മനസ്സിലായേ? ഈ ലോകം മുഴുവനും പ്രപഞ്ചം സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവന്റെ കയ്യിലാണ് ഭഗവാൻ, ഈ ബ്രഹ്മാണ്ടം മുഴുവൻ ഭഗവാന്റെ വായിൽ കാണിക്കാൻ കഴിയുന്ന വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ അതും ചെയ്യും. അതാണ് ഭക്തി. പിന്നെ അതിന് വ്യാഖ്യാനിച്ച് പ്രശ്നങ്ങളാക്കരുതെന്ന് പറയേണ്ട കാര്യങ്ങൾ. അതാണ് പറയുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞ ഭഗവത ഭക്തന്മാർക്ക് വേണ്ടിയുള്ളതാണ്. അതിന് പറഞ്ഞു നമ്മൾ ഭഗവാന് പ്രസാദം കൊടുത്തു കഴിഞ്ഞു നിവേദ്യം ചെയ്ത് ഭഗവാൻ എങ്ങനെ കഴിക്കണം? ആരെങ്കിലും ആൻസർ ഉണ്ടാ? സങ്കല്പിക്കല്ല, ഭഗവാൻ കഴിക്കും. അങ്ങനെയാണ് ഭക്തൻ ചിന്തിക്കുക. സങ്കല്പം ഒന്നുമില്ല, ഭഗവാൻ കഴിച്ചിരിക്കും. അതാണ് ഭക്തന്റെ ലെവല്. പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞത് തൂണിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതിന് ആക്ഷൻ ഇല്ല. അതാണ് ഭക്തൻ. അവിടെ ഭഗവാൻ ഉണ്ട്,
ആ തലാണ് ഭക്തൻ. അതെന്ന് പറഞ്ഞത് ഇത് മനസ്സിലാവണമെങ്കിൽ ഭക്തന്മാർക്ക് മനസ്സിലാവും. ഭക്തന്മാർ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ബഹുവിധ ഭക്തന്മാർക്ക് വേണ്ടിയുള്ളത് മാത്രമാണ്. യുക്തിവാദികൾക്കോ നിരീശ്വരവാദികൾക്കോ ഡിസ്കസ് ചെയ്യേണ്ട ചാപ്റ്റർ അല്ല ഇത്. ഭഗവാൻ ഡാൻസ് ചെയ്യുന്നത് ഡാൻസ് ചെയ്യും, ഭഗവാൻ എല്ലാതും ചെയ്യും. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. വിശ്വരൂപം മുഴുവനും കാണിച്ചു കൊടുത്തിട്ട്, അതല്ലേ അർജുനൻ പറയുന്നില്ല, നമ്മള് വിശ്വരൂപം മുഴുവനും കാണിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പൊ ഭക്തന് വേണ്ടി വിശ്വരൂപം കാണിച്ചു കൊടുക്കാണ്. ഞാനാണിത്. ഭക്തനും ഭഗവാൻ അറിയാം. വിശ്വരൂപം കാണിക്കുന്ന വ്യക്തിക്ക് എന്താണ് കാളിയന്റെ അല്ല ഗോവർദ്ധനന്റെ അല്ല എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലായി? ആ തലത്തിലാണ് ഭഗവാനെ നമ്മ കാണുന്നുണ്ട്. അപ്പോഴാണ് നമ്മളെ ഭക്തിയിലേക്ക് നമ്മൾ ഉയരുള്ളൂ. അതാണ് നമ്മൾ വെറുതെ വ്യാഖ്യാനിച്ച് പോകുമ്പോൾ ഇങ്ങനെ വ്യാഖ്യാനിച്ച് ലാസ്റ്റ് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. ഭഗവാൻ ആ ശക്തി ഉണ്ട്, ഭഗവാൻ അത് കാണിക്കും. പിന്നെന്താ പ്രശ്നം? യുക്തിപരമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ട കാര്യം. യുക്തിപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല. അതിന് സയൻസിനെ പറഞ്ഞു, അവര് പറഞ്ഞു എന്തൊന്നു ബിഗ് ബാങ്. ഇത് കേട്ടിട്ടുള്ള ബിഗ് ബാങ് തിയറി അല്ലേ? പൊട്ടിത്തെറിച്ചിട്ടല്ല ഉണ്ട്. അപ്പൊ പൊട്ടിത്തെറിക്കുന്ന മുന്നേ എന്താണ്? അപ്പൊ അവര് തീയറി പൊട്ടിയില്ല, അതോടുകൂടി കഴിഞ്ഞില്ല അവര് തീയറി. അപ്പൊ അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ. അപ്പൊ നമ്മളിതിൽ വിശ്വാസം ഭഗവാനാണ് അൾട്ടിമേറ്റ് പരമദിവ്യാത്മ പുരുഷനാണ്, ആദ്യമ പുരുഷനാണ്. അവിടെ നിന്ന് സ്റ്റാർട്ടിങ് ഭഗവാൻ എല്ലാ പവറുണ്ട്. 6 ഐശ്വര്യങ്ങൾ ഭഗവാൻ, ഏറ്റവും കൂടുതൽ ബലം ഭഗവാനാണ്, ഏറ്റവും കൂടുതൽ ഇതൊക്കെ അതിൽ വരുന്നതാണ്. അതിന് വിശ്വാസമായ ഭക്തി അത്ര ലെവലിൽ എത്തിക്കഴിഞ്ഞാലോ ഇതൊക്കെ നമുക്ക് ഗ്രാഹ്യമാകുള്ളൂ എന്ന് പറഞ്ഞതിന്റെ കാര്യം. അടുത്ത ശ്ലോകം കൂടി സംസാരിച്ചു പോയി, സോറി. ഹരേഷ്ണ. കച്ചിദ്ദേതചിതം പാർത്ത ത്രിയോഗ്യാഗേണ ചേതസ കശ്ചിത് ജ്ഞാന സമൂഹം പ്രണഷ്ടസ്തത ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടെ കേട്ടില്ലേ? അതും പറഞ്ഞതാണ് അല്ലെ. 73. നഷ്ടോ മോഹസ്മൃതി ദത്ത തദപ്രസ്ഥാൻമയച്യുതാ സ്ഥിതോസ്മി ഗതസന്ദേഹ കരീഷ്വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലേ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഇപ്പോൾ ഞാനിപ്പോൾ ദൃഢവും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ശിഷ്യത്വം സ്വീകരിച്ചു, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി, ഞാനിഞ്ഞ് അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ്. അത് പരമദിവ്യോത്തമ പുരുഷനാണെന്ന്, അനന്തകോടി ബ്രഹ്മാണ്ഡ നായകനാണെന്ന് എനിക്ക് മനസ്സിലായി, ഞാൻ അങ്ങയുടെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പരമപുരുഷനായ ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാമെന്ന് സ്വയം സമർപ്പിക്കുകയും ചെയ്യും. ജീവാത്മാവിന്റെ അന്തിമ വ്യാമോഹം മായയുടെ ഒടുവിലത്തെ കെണി താൻ തന്നെ ഈശ്വരനാണെന്നുള്ള സിദ്ധാന്തമാണ്. അപ്പൊ അടുത്തെന്ന് പറയുന്നത് ഇങ്ങനെ ലാസ്റ്റ് ഭക്തിയുടെ പരമ അവസ്ഥയിൽ എത്തുന്നതിന് മുന്നേ പിന്നെ അതിന് ബ്രഹ്മാവസ്ഥ എന്ന് പറയുന്നത്. ആ ബ്രഹ്മാവസ്ഥയിൽ എത്തുമ്പോൾ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഭഗവാനും തുല്യമായി എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. ഇതൊക്കെ നമ്മൾ ഉയർന്ന തലത്തിലുള്ളതാണ് കേട്ടോ. നമ്മളെ തലത്തിലായിട്ട് ഇതിനൊന്നും ഒരു ബന്ധമില്ല. നമ്മള് ഹരേർനാമ അത് നമ്മളെ ചിന്ത. നമ്മൾ അത്രയും താന്നിരിക്കണം. അപ്പൊ ആ ലെവലിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ സ്വയം ഭഗവാൻ എന്നുള്ള ഒരു ഫീലിങ്സ് വന്നു തുടങ്ങും. ഇപ്പൊ നമ്മളെ നാട്ടില് നമ്മൾക്കറിയാം പല ഭഗവാനെ പോലെ അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുള്ള കുറെ വ്യക്തികളെ നമുക്ക് കാണാം അല്ലെ. അവർ കുറെ ഉയർന്നത് തന്നെയാണ്, ഒരു സംശയമില്ല, എന്നൊന്നൊരു ഇതല്ല. അത് മായയുടെ അവസാനത്തെ കെണിയാണ് എന്നാ പറയുന്നത്. കാരണം അവരവിടെ തന്നെ നിൽക്കും, പിന്നെ ഉയരില്ല. അതെന്ന് പറഞ്ഞു ഉയരും തോറും നമ്മൾ ഇതിൽ പറഞ്ഞില്ല 3 ത്രിഗുണങ്ങളെ പറ്റി പറയുമ്പോൾ സാത്വിക ഗുണത്തിന്റെ -പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. കാരണം കുറെ കാര്യങ്ങൾ നമുക്ക് ലഭിച്ചു തുടങ്ങുമ്പോ നമ്മൾ അറിയാതെ അഹങ്കാരം അല്ലെ, ജനറൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് സാത്വിക രീതിയിലുള്ള അഹങ്കാരം നമുക്ക് വരും. ജ്ഞാനം കിട്ടുകയാണ്, നമുക്ക് കാര്യങ്ങൾ മനസ്സാണ്, മറ്റുള്ളതിലേക്കുള്ള സുഖം, ഭൗതികമായിട്ടുള്ള സുഖ സന്തോഷങ്ങൾ നമുക്ക് ലഭിക്കുകയാണ്. ഇതൊക്കെ വരുമ്പോൾ ആർക്ക് പറ്റിയ പോലെ? രാവണന് പറ്റിയ പോലെ. അതാണ് സംഭവിക്കുന്നത്. അടുത്ത ശ്ലോകം. സഞ്ജയ ഉവാച ഇത്യേഹം വാസുദേവസ്യ പാർത്ഥ്യസ്യ ച മഹാത്മന സംവാദമിമശ്രദ്ധോ അദ്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാനുജന്മാർ തമ്മിൽ നടന്ന സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായി ഈ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. അങ്ങനെ സഞ്ജയൻ പറയാണ്. സഞ്ജയൻ ഇത് മുഴുവൻ കേൾക്കുന്നുണ്ട്. അപ്പൊ സഞ്ജയൻ പറഞ്ഞാണ് ആര് തമ്മിലുള്ള സംസാരമാണ്? അർജുനനും ഭഗവാനും തമ്മിലുള്ള സംസാരം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷം കിട്ടുന്നു. അതാണ് ഒരു ഭക്തന്റെ കഥ. ഒരു ഭക്തൻ എന്താണ്? ഭഗവാന്റെ സംഭാഷണങ്ങൾ, ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ ആനന്ദം ലഭിക്കും. അതാണ് സഞ്ജയൻ പറഞ്ഞത്, എനിക്ക് ആനന്ദം ലഭിക്കാൻ. അവരെ വാക്കുകൾ മാത്രം,
ആ സംഭാഷണത്തിൽ തന്നെ എനിക്ക് വാക്കുകൾ കേൾക്കാൻ കഴിയുന്നു. അപ്പൊ നമ്മൾ പറയുന്നത് പ്രഭാസ്വാമി വീണ്ടും പറഞ്ഞു തരുന്നത് കൃഷ്ണനെ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി അർജുനന്റെ കാൽപ്പാടുകൾ പിന്തുടരാമെങ്കിൽ നമുക്ക് സന്തുഷ്ടമായ വിജയം സുനിശ്ചിതമെത്രേ. നമ്മ കൃഷ്ണന്റെ കാലടിപ്പാടുകൾ പിന്തുടരുക, ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ച് വർത്തിക്കുക. ഓക്കെ, അടുത്ത ശ്ലോകം. അടുത്ത ശ്ലോകം വ്യാസപ്രസാദച്യുദേവ അച്യുദേവർ തദ്ഗുഹ്യമഹം പരം യോഗയോഗേശ്വരത കൃഷ്ണ യസ് സാക്ഷാൽക്കഥയതാ സ്വയം. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനൻ പരമരഹസ്യമായ ഈ യോഗത്തെ ഉപദേശിച്ച് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ എന്താണ് സഞ്ജയൻ തന്നെ പറയുന്നതാണിത്. സഞ്ജയന് സഞ്ജയനാണ് കാണുന്നത് അല്ലെ, യുദ്ധരംഗം കാണുന്നത് സഞ്ജയനാണ്. എവിടെ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കണം. ധൃതരാഷ്ട്രന്റെ രാജകൊട്ടാരത്തിൽ ഇരുന്നിട്ട് സഞ്ജയൻ യുദ്ധത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതേപോലെ തന്നെ ലൈവാണ്, നമ്മളിപ്പോഴത്തെ പോലെ ദൂരദർശനില്ല. അപ്പൊ എന്താണ് കാണുന്നുണ്ട്. അപ്പൊ അത് കാണാനുള്ള ഭാഗ്യം, ദിവ്യ ദൃഷ്ടി, അത് കിട്ടിയത് ആരുടെ കരുണയാണ്? അത് വ്യാസദേവന്റെ കരുണയാണ് എന്ന് പറയാണ് ചെയ്യുന്നത്. വ്യാസദേവന്റെ അപ്പൊ ഗുരുക്കന്റെ, അതായത് ഇതിൻ്റെ ഒരു സൂചന കൂടെ നമുക്ക് കിട്ടണ, ഒരു ഗുരുവിന്റെ അനുഗ്രഹമില്ലാതെ ഒരു ശിഷ്യന് മുന്നിലേക്ക് പോകാൻ കഴിയില്ല. ഒരു ഗുരുവിന്റെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും വ്യാസദേവൻ കാണുന്നല്ലേ പറഞ്ഞു, സഞ്ജയൻ കാണുന്നു. അപ്പൊ ഒരു ഗുരു എന്താ ചെയ്യുക? അതായത് തന്റെ ശിഷ്യന്മാർക്ക് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കും. അതിന്റെ ഉദാഹരണം നമുക്കറിയാം, എവിടെയെങ്കിലും പുരാണത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. തന്നെ നശിപ്പിക്കാനുള്ള മന്ത്രം പറഞ്ഞു കൊടുത്തിട്ടുള്ള വ്യക്തി, ആയുധം കൊടുത്തിട്ടുള്ള വ്യക്തി ദ്രോണാചാര്യർ. അതാണ് ഗുരു ശിഷ്യനും തമ്മിലുള്ള ബന്ധം. സ്വയം നശിച്ചാലും എന്റെ ശിഷ്യൻ തോൽക്കരുത് എന്നുള്ള ചിന്ത. അശുദ്ധമാവില്ല. ദ്രോണാചാര്യർ അർജുനന് കൊടുക്കണം. അങ്ങനെയാണ് അർജുനന് വധിക്കാൻ തന്നെ പറ്റുന്നത്. അപ്പൊ അത് ദ്രോണാചാര്യർ കൊടുക്കണം. അത്രയും. അതൊരിക്കലും എന്റെ ശിഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മറ്റുള്ളവർ മുന്നിൽ തന്നെ പുനിക്കരുത്, അത് ഞാനാണെങ്കിൽ പോലും. അങ്ങനെയാണ് ദ്രോണാചാര്യ കൊടുക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ എടുക്കേണ്ട പോയിന്റ്സ് അതാണ്. ഒരു ഗുരു എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു ശിഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയായിരിക്കണം. അപ്പോൾ അവർ തമ്മിലുള്ള കണക്ഷൻ കിട്ടുള്ളൂ. അതിന് ആത്മീയാചാര്യനായിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ, ഗുരു ആത്മീയാചാര്യമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ആ ഗുരു ഭഗവാനിലേക്ക് നമ്മളെ കണക്ട് ചെയ്തിരിക്കും. അത് ആ ഗുരു ഏറ്റെടുക്കുന്ന ധർമ്മമാണ്. അപ്പൊ ആ ഗുരു പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കേണ്ടത് ഒരു ശിഷ്യന്റെ ധർമ്മമായി മാറാണ്. അതാണ് ശരിക്കും ഗുരു ദ്രോണാചാര്യർ പറയുന്നുണ്ട് പല കാര്യങ്ങളും. ഇപ്പൊ മറ്റുള്ളവർ പലതും കാണുന്നുണ്ട്, പക്ഷെ അർജുനൻ അത് തന്നെ കാണുള്ളൂ. ഗുരു പറഞ്ഞതേ കാണുള്ളൂ. ഗുരു പറഞ്ഞു ആ പക്ഷിനെ നോക്കാൻ പറഞ്ഞു, അർജുനൻ മാത്രം ആ പക്ഷിനെ കണ്ടു, മറ്റുള്ളവർ പലതും കണ്ടു. ആണ് ഗുരു പറഞ്ഞ അതേപോലെ തന്നെ നമ്മൾ എടുക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം. ഹരേഷ്ണ 2-3 ശ്ലോകം ഉണ്ട്, എന്ത് ചെയ്യാം? എടുക്കാം. വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഉണ്ടോ? എല്ലാ പ്രഭുജി എടുത്തോ. കഴിയും നമ്മള്. രാജം സംസൃത സംവേദം ഇമ അദ്ഭുതം കേശവാർജുന പുണ്യം അശ്യാമി ച മുഹുർമുഹു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓരോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളിഗ്ധനാകുന്നു. അപ്പൊ ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരു ഭക്തൻ എപ്പോഴും എന്താണ്, ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ ആനന്ദം ലഭിക്കും. അപ്പൊ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ആനന്ദം ലഭിക്കുമ്പോൾ കുറച്ചെങ്കിലും നമുക്ക് ഭക്തി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചില വ്യക്തികൾ ആ ഭാഗത്തേക്ക് തിരില്ല, ഇറിറ്റേഷൻ ആയിരിക്കും അവർക്ക്. അപ്പൊ അത് ഭഗവാന്റെ കഥകളെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ചാൽ ഭഗവാന്റെ കഥ ഒന്ന് തന്നെയാണ് അല്ലെ. ഭഗവാന്റെ കഥകൾ ഇപ്പൊ ഗോവർദ്ധന ലീലയാണെങ്കിലും അതേപോലെ തന്നെ കാളിയന്റെ ലീലയാണെങ്കിലും ഈ കഥ നമുക്ക് തന്നെ അറിയാം, നമ്മൾ എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ട്, പക്ഷെ വീണ്ടും നമ്മൾ അത് കേട്ടുകൊണ്ടിരിക്കും അല്ലെ. അതാണ് കഥ. ഭഗവാന്റെ കഥകൾക്ക് എന്നും പുതുമയാണ്. നമ്മൾ സാധാരണ ഇതൊരു പിക്ചർ നമ്മൾ ഒരു പ്രാവശ്യം കണ്ട് 2 പ്രാവശ്യം 3 പ്രാവശ്യം കാണും, പിന്നെ നമുക്ക് കാണൂല, നമുക്ക് ബോറടിക്കും. പക്ഷെ ഭഗവാന്റെ കഥകൾ അങ്ങനെയല്ല, എത്ര കേട്ടാലും മതി വരില്ല, പ്രത്യേകിച്ച് ഭക്തന്മാർക്ക്. അത് തന്നെയാണ് സഞ്ജയൻ പറഞ്ഞത്. അവരുടെ കഥകൾ അവര് സംസാരിക്കുന്നത് തന്നെ കേൾക്കുമ്പോൾ എനിക്ക് ആനന്ദം വരികയാണെന്ന് പറഞ്ഞു. അത് നിൽക്കുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറഞ്ഞു എല്ലാതും വിട്ടിട്ട് എൻ്റെ അടുത്തേക്ക് വരാൻ പറയുന്നുണ്ട്.
അപ്പൊ എന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഭക്തനായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രത്യേകതകളാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് സഞ്ജയനിൽ കൂടെ. സഞ്ജയൻ ആ കേൾക്കുന്ന ഭക്തനിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് ഈ ശ്ലോകങ്ങൾ കൂടെ പറഞ്ഞു തരുന്നത്. അതെന്താണ്? ആനന്ദം. അതാണ് വരുന്നത് അല്ലേ. പിന്നെ അടുത്ത ശ്ലോകം സംസൃത്യ രൂപമത്യദ്ഭുതം ഹരേ വിസ്മയോ മേ മഹാൻ രാജൻ ഹശ്യാമി ച പുനഃ പുനഃ. അല്ലേ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതകരമായ ഈ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും ഞാൻ സന്തോഷവാനാകുന്നു എന്ന് സഞ്ജയൻ അത് തന്നെയാണ് പറയുന്നത്. കാരണം എന്താണ്? ആ ആനന്ദം ലഭിക്കുകയാണ് ഒരു ഭക്തന്. അപ്പൊ എന്താണ്? ആനന്ദം ലഭിക്കുന്നത് കൂടി വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം ലാസ്റ്റ് ശ്ലോകമാണ് ഇതിലെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറഞ്ഞു എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാത്താധനുദ്ധര തത്ര ശ്രീ വിജയോർബുദ്ധിർ ധ്രുവാ നിർമ്മതിർമമാം. എവിടെ യോഗീശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാൻ പറയുന്ന ഫസ്റ്റ് ഭഗവാൻ, പ്രയോറിറ്റി 1 ഭഗവാൻ. നമ്മ തിരിച്ചാണ് അല്ലെ, ജനറൽ ആയിട്ട് പറയുമ്പോ നമ്മ ലാസ്റ്റ് പ്രയോറിറ്റിയാണ്. അപ്പൊ ഫസ്റ്റ് പ്രയോറിറ്റി ഭഗവാന് കൊടുക്കാം. കൂടാതെ നമ്മൾ എന്താണ് ആ പരിപൂർണ അവസ്ഥ, അർജുനനെ പോലുള്ള സറണ്ടർ മൂഡിലേക്ക് നമ്മൾ കടക്കണം. പരിപൂർണ ആശ്രയം ഭഗവാന്റെ ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയമുണ്ടായിരിക്കും. അതാണ് എൻ്റെ അഭിപ്രായം. അതായത് ചുരുക്കി നമ്മളോട് പറഞ്ഞ ഭക്തിയിലേക്ക് വരുമ്പോ ഭഗവാനെ മുൻനിർത്തിയിരിക്കണം. 2, അർജുനെ പോലെ പരിപൂർണ ഭക്തിയും. എന്തും ഭഗവാൻ പറഞ്ഞത് ഭഗവാന് വേണ്ടി യുദ്ധം, സ്വന്തം ആരെയാണ് ബന്ധുമിത്രാധികാരം വധിക്കാവുന്ന തരത്തിലുള്ള ആത്മബോധം നമുക്ക് ഉണ്ടായിരിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ ഭക്തിക്ക് വേണ്ടി എന്തും ത്യജിക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ വിജയം ഉണ്ടായിരിക്കും ഭക്തിയിൽ പറയുമ്പോ. അപ്പൊ അതില് കുറച്ചുകൂടെ അതിന്റെ കൂടെ പറയുമ്പോൾ നമ്മൾ ശരിക്കും ഭഗവത് ചർച്ച ചെയ്യേണ്ടത് 5 കാര്യങ്ങളാണ് അല്ലെ. ശരിക്കും ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ ഭഗവത് പറയുന്നത് നമ്മൾ ഇത്രയും പഠിക്കുമ്പോൾ ഒന്ന് ഇതിൽ വരുന്ന കാര്യങ്ങളൊന്നും, ഒന്ന് പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ പറ്റി പറയുന്നുണ്ട് അല്ലെ. 2 ഭൗതിക പ്രകൃതി അല്ലെ, പ്രകൃതിനെ പറ്റി ത്രിഗുണങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നുണ്ട്. ഏതാണ്? സത്വഗുണം, രജഗുണം, ഇതൊക്കെ പറഞ്ഞു പഠിക്കുന്നുണ്ട്. ത്രിഗുണങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. പ്രകൃതി, ഭൗതിക പ്രകൃതി എന്താണെന്ന് പഠിച്ചു തരുന്നുണ്ട്. 2 ജീവാത്മാവ്, നമ്മൾ എന്താണ്, നമ്മളെ ഉള്ളു ജീവാത്മാവ്, ശരീരം അല്ലെ, ശരീരത്തിനുള്ള ജീവാത്മാവ്. പിന്നെ ശാശ്വതമായ കാലം അല്ലെ, സമയത്തിനെ പറ്റി പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. കാലമാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാലം അതായത് നമ്മള് ഒന്നിൽ നിന്ന് ഒന്നായി അടുത്ത് ജനന മരണ ചക്രങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഒരിക്കലും നിലക്കാത്തതാണ് കാലം. അതാണ് പറഞ്ഞു തരുന്നത്. പിന്നെ കർമ്മം, നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ശരീരവും ആത്മാവും തമ്മിൽ കണക്ഷൻ ഉണ്ട് അല്ലെ. അതിങ്ങനെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കർമ്മം. ഈ 5 കാര്യങ്ങളാണ് ഉള്ളത്. ഇതില്ലാത്ത ഒന്നുമില്ല ഈ ലോകത്ത്. ഈ കാര്യങ്ങൾ മാത്രമുള്ളൂ ഈ ലോകത്ത്. ഇതില് ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരവും ഭൗതിക പ്രകൃതിയുടെ പാർട്ടാണ്, പഞ്ചഭൂത നിർമ്മിതമാണ്. അപ്പൊ എല്ലാത്തിൻ്റെയും കർത്താവായിട്ടുള്ള, എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന, എല്ലാത്തിനും സൃഷ്ടിക്കുന്ന, എല്ലാത്തിലുമുള്ള ഭഗവാൻ, അതിന്റെ തന്നെ പല ശക്തികളായ ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം എന്നിവയാണ് എന്താണ് ഈ ഭഗവതിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതെല്ലാതും ഭഗവാനായിട്ട് അല്ലെങ്കിൽ ഭഗവാനിലാണ് ഇതെല്ലാതും നിലനിൽക്കുന്നതാണ് ഏതില് ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്ന സാരം. ഒറ്റ നോട്ടത്തിൽ ഭഗവാനും ജീവാത്മാവും ഭൗതിക പ്രകൃതിയും കാലമെല്ലാം വ്യത്യസ്തമായി തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ ഭഗവാൻ നിന്നും വിഭിന്നമായി യാതൊന്നുമില്ല. അപ്പൊ അതിന് പറഞ്ഞു നമ്മൾ യുക്തിപരമായിട്ട് ഇതിനൊന്നും പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്. അതിന് നമ്മള് വ്യാഖ്യാനിച്ച് ആകെ പ്രശ്നത്തിലേക്ക് പോകരുതെന്ന് പറഞ്ഞു. നമ്മുടെ ഉള്ളിൽ ആത്മാവുണ്ട്. അതെങ്ങനെ ആര് സമ്മതിക്കും ആത്മാവുണ്ടെന്ന്? അവരെ കണ്ണതാണ് ആനനെ പിടിക്കുന്ന പോലെ തന്നെ. അപ്പൊ അതേപോലെ തന്നെയാണ് പറഞ്ഞ ജീവാത്മാവും ഭൗതിക പ്രകൃതിയും കാലം, അതായത് ഇന്ന് നാളെ, ഇതൊക്കെ ഒരു ഭിന്നമല്ല എന്നാ പറഞ്ഞത്. യഥാർത്ഥ ഭഗവാനിൽ നിന്ന് ഭിന്നമായി യാതൊന്നുമില്ല. ഇതൊക്കെ ഭഗവാന്റെ പാർട്ടാണ്. അപ്പൊ അത് പറയുന്നു, അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയും നമ്മളെ ചിന്ത, അതിന് ഭഗവാൻ അചിന്ത്യം, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമാണ്. നമുക്ക് ലിമിറ്റഡ് ഉണ്ട്. അതും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിൾ കൺസെപ്റ്റാ. അതായത് നമ്മളിപ്പോ ചുറ്റും കുറെ ജീവികളുണ്ട് അല്ലെ, ബാക്ടീരിയസ് ഉണ്ട്, വൈറസുകളുണ്ട്. അവരും ജീവിക്കുന്നുണ്ട്. അവർക്ക് ഒരിക്കലും മനസ്സിലാവോ ജീവിതത്തിൽ
നമ്മൾ ഇങ്ങനത്തെ ഒരു മനുഷ്യവർഗം ഉണ്ടെന്നും നമ്മൾ ഇങ്ങനെ ഇരുന്ന് ക്ലാസ് കേൾക്കുന്നുണ്ടെന്നും നമ്മൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെന്നും ഇല്ല അല്ലേ? അതിനനുസരിച്ചുള്ള ചിന്താശക്തി അവർക്കില്ല. ഈ അവസ്ഥയാണ് ഭഗവാനെ വെച്ച് നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ നമ്മളെ എക്സ്പെരിമെന്റിന്റെ ലെവല് ബാക്ടീരിയൽ ലെവലാണെന്ന് നമുക്ക് പറയാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അത്. പിന്നെ ഭഗവാൻ എപ്പോഴും നമുക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആനന്ദ പ്രദാനത്തിന് കഴിവുള്ള ഒരു സ്വാഭാവികമായ അവസ്ഥയിലെത്താം. നമുക്ക് പവർ തന്നിട്ടുണ്ട്, സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അത് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കടക്കാം. ഭൗതിക അവസ്ഥയിലേക്കും പോവാം, ആത്മീയ അവസ്ഥയിലേക്കും പോവാം. ആത്മീയ അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായ നമ്മുടെ അവസ്ഥ, അതായത് പരമാനന്ദ അവസ്ഥ, സ്വധാമത്തിലേക്കുള്ള അവസ്ഥയെത്തും എന്ന് പറഞ്ഞാണ് പ്രഭാത് സ്വാമി ഈ ചാപ്റ്റർ അവസാനിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ. എന്നിട്ട് വേറെന്തെങ്കിലും പോയിന്റ്സ്? ഹരേ കൃഷ്ണ പ്രഭുജി. ഏകാദശിക്ക് എല്ലാവരോടും പേര് കൊടുക്കാൻ പറയണേ പാരായണത്തിന്. ഹരേ കൃഷ്ണ. ശരി. അപ്പൊ 2-3 പോയിന്റ്സ് പറയാനുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഏകാദശിക്കുള്ള പേര് കൊടുക്കുക, ഗ്രൂപ്പിൽ പേരിടുക, എല്ലാവരും ചെയ്യാൻ പറ്റുന്നവര്. രണ്ടാമത്തേത് പറഞ്ഞ അടുത്ത ലെവല് നമുക്ക് എന്ന് തുടങ്ങണം? നാളെ തുടങ്ങിക്കൂടെ? അല്ല ഏകാദശിക്ക് തുടങ്ങാം. എന്നാ മാതാജി ഏകാദശി? 31 മെസ്സേജ് ഇട്ടിട്ടുണ്ട് പ്രഭുജി. 27. അപ്പൊ ഒരു കാര്യം ചെയ്യാം, 31 വരെ എത്തും നമ്മുടെ കാര്യം. നമുക്ക് നാളെ ക്വസ്റ്റ്യൻ കൊണ്ടുവന്നാലോ? ഇതിന്റെ തന്നെ ചെയ്യാനില്ല, 18 തന്നെ ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ട് നാളെ. എക്സാം ഉണ്ടായിരുന്നു 18 ക്വസ്റ്റ്യൻ നാളെ. അത് കഴിഞ്ഞിട്ട് നാളെ തന്നെ നമുക്ക് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞു തരാം. എക്സാമിൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഭൗതിക കഴിഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് നാളെ കഴിഞ്ഞപ്പോ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും പറയാം. മറ്റന്നാൾ നമുക്ക് ഡിസ്കഷൻ വെക്കാൻ പറ്റും. മറ്റന്നാൾക്ക് എഴുതാൻ പറ്റുമോ? നാളെ എഴുതാൻ പറ്റും അല്ലേ യങ്സ്റ്റേഴ്സ്? എഴുതാൻ പറ്റില്ലേ? അപ്പൊ മറ്റന്നാള് കുറെ പേര് ഹോസ്പിറ്റലിൽ എന്താ മാതാജി പറഞ്ഞത്? ചിലരൊക്കെ ഹോസ്പിറ്റലിൽ, ലക്ഷ്മി മാതാജിക്ക് ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, അത് ഒന്നും പറയാൻ പറ്റില്ല, പലരും സംസാരിക്കും അല്ല, അത് കുഴപ്പമില്ല. അപ്പൊ അത് എഴുതാത്തവർക്ക് ലാസ്റ്റ് നമുക്ക് ചാൻസ് കൊടുക്കാം, അവർക്ക് എഴുതാം, കുഴപ്പമില്ല. ഓക്കെ, അത് നോട്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് ഡിസ്കഷൻ നിൽക്കാം, പ്ലസ് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. അതുകൊണ്ട് പിന്നെ ബാക്കി കാര്യം നാളെ സംസാരിക്കും, അല്ലെങ്കിൽ വെറുതെ ടൈം പാസ് ആണ്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ഹരേ. അപ്പൊ ഇനി ഇത്തിരി സ്പീഡ് കൂട്ടണം കേട്ടോ നമ്മുടെ നാമജപം. 4 പ്രാവശ്യം ജപമുള്ളവർക്കോ നമുക്ക് 4th ലേക്ക് ഒഫീഷ്യലായിട്ട് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ശരി. അപ്പൊ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.